അയ്യോ മൈക്രോഫോൺ, ദൈവമേ, ഞാൻ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ കേട്ടില്ല. എത്ര നേരായെന്നറിയോ ഞാനിരുന്ന് പറയാൻ തുടങ്ങിയിരുന്നത്? കഷ്ടം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വാക്ക് പറയായിരുന്നു ഓഫായിരുന്നു എന്നുള്ളത്. മോശമായിപ്പോയി. ഞാൻ എല്ലാവർക്കും വെൽക്കം കൊടുത്തോണ്ടിരുന്നു, ഒരു കാര്യം ഉണ്ടായില്ല. ലൈവ് ലിങ്ക് ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് ജോക്കർ എന്താ മിണ്ടാത്തത് എന്ന് ഞാനൊന്ന് ആലോചിക്കേണ്ടതായിരുന്നു. അവസ്ഥ ഇത് ഞാൻ ഓഫാക്കിയല്ലോ സ്റ്റാർട്ടാക്കി. ഇതെന്ത് മാങ്ങയാണ്! ഇപ്പം സൗണ്ട് വന്നില്ലേ? എന്ത് ചെയ്യാനാ ജിമ്മി, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ആദ്യമായിട്ടാണ് ഇല്ല, ഇത് ഓട്ടോമാറ്റിക്കലി ഓൺ ആവണം. അത് അത്യമായിട്ടും നമ്മൾ എന്താണ് ചേട്ടാ, എടാ കാര്യമായിട്ട് ഞാൻ ജോക്കറോട് പറയണ്ട, ആ ലൈവ് ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക, എനിക്ക് വാട്സപ്പ് എടുക്കണ്ടല്ലോ എന്ന്. ഞാൻ അതേ ഓർത്തവൻ ഇറങ്ങി പോയിട്ടാണ് മിണ്ടാത്തതെന്ന്. എന്നിട്ടും ഞാൻ ചിന്തിച്ചില്ല എൻ്റെ മൈക്കോഫോൺ, പക്ഷെ മൈക്ക് ഓൺ ചെയ്തിട്ട് അത് സ്റ്റാർട്ട് ആവണേ. ഇതെന്താ ഇപ്പോൾ? എന്തായാലും ഞാൻ ആദ്യം മുതൽ ഒന്നോടെ ടീം ലിസ്റ്റ് വായിക്കുന്നതായിരിക്കും. ടീം നമ്പർ 25 ESS, ടീം നമ്പർ 24 XMA, ടീം നമ്പർ 23 ഡാക്സിൻസ്, ടീം നമ്പർ 22 സ്പൈ, ടീം നമ്പർ 19 TXE, ടീം നമ്പർ 18 R3V. ഓക്കെ, ബാക്കി വായിക്കാൻ സമയം കിട്ടിയില്ല. കഷ്ടം കഷ്ടം. പിറ്റി ഓൺ യു ബിറ്റ്സ്. ഓക്കെ, 7 പേര് ലൈവ് വാച്ചുണ്ട്. ലൈവ് വാച്ചിന് എല്ലാ ലൈവും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. കറക്റ്റ് ടൈമിൽ കോളൊന്നും ഇനിയാണ് പ്രശ്നം. യെസ്, എത്ര പേരുണ്ട്? 59, 60. കമോൺ, കയറി പോരെ. 61. ടീം 23 സ്പൈ അല്ല, കേരളയാണ്. ഓക്കെ, ടീം നമ്പർ 23 ഡാക്സിൻസ് എന്നാണ് എഴുതിയേക്കണേ. എനിക്കിതിനകത്ത് എഴുതിയത് വായിക്കാൻ അറിയൂ. ഇപ്പോൾ ഇവൻ എന്നെ കാണിക്കണേ. സ്ട്രീം കണക്ഷൻ നോട്ട് സ്റ്റേബിൾ. അടിപൊളി. ഫ്ലൈറ്റൊക്കെ കയറ്റിയാൽ മതിയായിരുന്നു, ഫ്ലൈറ്റൊക്കെ കയറ്റു എന്ന് തോന്നുന്നു. എന്തായാലും 61 പേര് ജോയിൻ ആയിട്ടുണ്ട്. സോ ഈ എക്സസിൻ്റെ നമ്മുടെ എറാങ്കൽ മാപ്പാണ് ഇന്ന് കളിക്കാൻ പോകുന്നത്. നമ്മുടെ സവർണി എസ് നെപ്പോളിയൻ റോസോയ്ക്കിൻ്റെ ഇടയ്ക്കോട് ഷെൽട്ടർ മിൽട്ട പവർ വഴി നോവ വരെ വേണമെങ്കിൽ പോകാൻ പറ്റുന്ന ഒരു ഫ്ലൈറ്റ് പാത്താണ്. സോ ചാടാൻ ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്. സോ ഇനീഷ്യൽ ഗൺ ഫൈറ്റ്സ് ഉണ്ടാകുമോ? ഇല്ലാന്ന് തോന്നുന്നു. രണ്ട് സൈഡിലേക്കും ചാടാൻ സ്ഥലമുണ്ട്. സോ നമുക്ക് നോക്കാം പ്ലേയേഴ്സൊക്കെ എവിടെയാണ് ഇറങ്ങാന്നുള്ളത്. സോറി, 22. ഓക്കെ, 22 ഇസ് ഓക്കെ. സ്പൈ അല്ല, കേരളയാണല്ലേ. ഓക്കെ, എനിക്ക് മാറിപ്പോയതാണ്. സോറി സോറി സോറി, കേരളയാണ്. ഫസ്റ്റ് തന്നെ നമ്മുടെ TXE ടീം അവിടെ ചാടിയിട്ടുണ്ട്. സവർണിയിലേക്കാണ് അവർ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. യെസ്, സവർണിയിലേക്ക് അവർ മാത്രമേ ഉള്ളൂ. നമ്മുടെ TXE ടീം സവർണിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള ടീംസൊക്കെ എവിടെയാണ് ചാടുന്നത്? യെസ്, ടീം നമ്പർ 17 കൂടെ വേറെ ആരൊക്കെ ഇവിടെ ചാടിയിട്ടുണ്ട്? ടീം നമ്പർ 17, ടീം നമ്പർ 10, ടീം നമ്പർ 24. ഇത് മൊത്തം ഉണ്ടോ? FLS, EXS, WC എല്ലാവരും കൂടെ റസോക്കിലേക്കാണെന്ന് തോന്നുന്നു. അത് സ്കൂളിലേക്ക് പോകുമോ എന്നറിയില്ല. എന്തായാലും ഈ പ്രദേശത്ത് ഒരുപാട് അടിയടക്കാൻ സാധ്യത. നമുക്ക് അവരെ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ XMA ടീം, യെസ്, അവരെന്താണേലും റിസോക്കിലേക്ക് അടിക്കാനുള്ള പരിപാടിയാണ്. നമ്മുടെ ടീം നമ്പർ 10 അവസ്ഥ എന്താ നോക്കാം. ടീം നമ്പർ 10, യെസ്, ടീം നമ്പർ 10 അങ്ങോട്ട് തന്നെയാണ്. സോ അവിടെ ആളുണ്ടെന്ന് എന്തായാലും അറിഞ്ഞാലും ഞങ്ങൾ മാറില്ലടാ എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു. ബ്രോ, ടീം നമ്പർ 11, ഈ ടീം നമ്പർ 11 കാണിക്കാം ബ്രോ. ഒരു സെക്കൻഡ്, ഇവിടെ ഫൈറ്റ് വരുമോ എന്ന് നോക്കട്ടെ. കാരണം ഇവിടെ ഒരു ഇന്ന ടീമുണ്ട്. എൻ്റെ മോനെ, എത്ര ടീമാണ്! നോക്ക്, ഇവിടെ എന്താ സംഭവം. ടീം നമ്പർ 12 ഉണ്ട്, ടീം നമ്പർ 10 ഉണ്ട്, ടീം നമ്പർ 24 ഉണ്ട്, ടീം നമ്പർ 17 ഉണ്ട്, ടീം നമ്പർ ഇത്. എൻ്റെ മോനെ, എത്ര ടീം ഇത്! നോക്കട്ടെ കേട്ടോ, ഗ്രൗണ്ട് നോക്കട്ടെ. 1, 2, 3, 4 ടീമാണ് ഇവിടെ ചാടിയിരിക്കുന്നത്. സോ ഇവിടെ എന്താണെങ്കിലും ഫൈറ്റ് എടുക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ XMA ടീമൊക്കെ അവിടെ ഗണ്ണൊന്നും ഇല്ലാണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചെന്ന് കയറാൻ പോകുന്നത് നമ്മുടെ FLS ടീമിൻ്റെ, FLS WS FLS അല്ലേ, യെസ്, FLS ടീമിൻ്റെ അടുത്തേക്കാന്ന് തോന്നുന്നു. FLS ക്ലച്ച് കോഡ് മാത്രം അപ്പുറത്ത് പോയി ലൂട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അല്ല, കൂടെ നമ്മുടെ നിഞ്ച ഉണ്ട്, ബാക്കി രണ്ട് പ്ലെയേഴ്സ്. അല്ല, FLS കൂടെ ഇവിടെ WC ഉണ്ട്. WC സ്പ്രിങ് അവിടെ കയറിച്ചിരുന്നു, WC സ്പ്രിങ് അവിടെ കയറിച്ചിരുന്നു. കാലിനടിക്കാൻ നോക്കുന്നു, കാലിനടിച്ചിരുന്നു. എൻ്റെ മോനെ, കാലിന് അവിടെ തോംസൺ വെച്ച് അടിച്ചിട്ട് ഫിനിഷ് ചെയ്ത് വിട്ടിരിക്കുകയാണ് നമ്മുടെ WC സ്പ്രിങ്. അവിടെ നമ്മുടെ WC ക്ലച്ച് കോഡ് അവിടെ ഇറങ്ങി വരുന്നുണ്ട്. ക്ലച്ച് കോഡ് താഴത്തേക്ക് ഇറങ്ങി വരുന്നതിന് മുകളിൽ നിൽക്കുന്ന ആൾക്ക് നല്ല രീതിയിൽ ടാഗ് കൊടുക്കുന്നു. FLS ഫോക്സ് അവിടെ നോക്കാൻ വൺ HP ആയിട്ടുണ്ട്. അതിനവിടെ കവർ കൊടുക്കാൻ നോക്കി നമ്മുടെ ഫോക്സി നോക്കാം, പക്ഷേ ഫോക്സിക്ക് കവർ കൊടുക്കാൻ സാധിച്ചില്ല. ഫോക്സി അവിടെ വീണ്ടിരിക്കുകയാണ്. ഫോക്സിനെ ഫിനിഷ് ചെയ്യോ? എൻ്റെ മോനെ, വൺ HP ആയിട്ടുണ്ട്. ഫിനിഷ് ആയത് നോക്കായതല്ല, യെസ്, നോക്കായതാണ്. ഇവിടെ ഫിനിഷ് ആവാൻ തന്നെയാണ് സാധ്യത. നമ്മുടെ ഫോക്സി മിക്കവാറും ഇപ്പൊ തന്നെ തീരാനാണ് സാധ്യത. ഫോക്സ് വീണിട്ടുണ്ട്, ഫോക്സിനെ അവിടെ ക്ലച്ച് കൊടുത്ത് കയറി ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ FLS ടീം ഒരാളായി ചുരുങ്ങിയിരിക്കുകയാണ്. FLS ഒരാളായി ചുരുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ FLS ലോലൻ DP ഒക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, പക്ഷേ കാര്യം ഉണ്ടായാലും ടീം മേറ്റിനെ രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല. നമ്മുടെ FLS ലോലൻ ഇവിടെ നിപ്പുണ്ട്, മണ്ടക്കായിട്ട്
ഡി പി ഒക്കെ പിടിച്ച് നോക്കി നിൽക്കുകയാണ്. ഒരവസരത്തിനായി നമ്മുടെ എക്സമേറ്റ് റോഗ് ഇവിടെ കയറി നിൽക്കുന്നുണ്ട്. എക്സമേറ്റ് റോഗിൻ്റെ കയ്യിൽ ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എ കെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. യെസ് ലോലിനെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. എഫ് എസ് ലോലിനെ തൊട്ടപ്പുറത്ത് വീണ്ടുണ്ട്. ലോലിനെ കണ്ടിട്ടുണ്ട്. നമ്മുടെ റോഗ് റോഗിന് ഇവിടുന്ന് അടിക്കാനുള്ള ഒരു ആംഗിൾ കിട്ടുന്നില്ല. റോഗ് ആംഗിളിനായി തപ്പിക്കൊണ്ടിരിക്കുന്നു. യെസ് അവിടെ ചെന്നാൽ ആംഗിൾ കിട്ടുമോ? ഇല്ല, അവിടെ ചെന്നാലും ആംഗിൾ കിട്ടില്ല. എന്ത് ചെയ്യാനാണ്? യെസ് ഇല്ല, ലോലൻ അവിടെ നിന്ന് സ്ഥലം വിട്ടിട്ടുണ്ട്. ലോലിനെ ഇപ്പം അടിക്കാൻ പറ്റില്ല. നമ്മുടെ ടീ നമ്പർ ടെൻ, ടീ നമ്പർ ടെൻ്റെ ടി എസ് ടീമിൽ രണ്ട് പ്ലേസ് മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ട് പ്ലേസ് ഇവിടെ ചാടിയിട്ടുണ്ട്. അവിടെ നേരെ എക്സ് എം ഐ ബിയ്ക്ക് നേരെ നല്ല രീതിയിൽ അടി പോകുന്നു. നമ്മുടെ ഡബ്ല്യു സി ടീമാണെന്ന് തോന്നുന്നു. ഡബ്ല്യു സി നോവയാണെന്ന് തോന്നുന്നു. ആ ടാഗ് മുഴുവൻ കൊടുത്ത് ഡബ്ല്യു സി നോവയുടെ കയറിണ്ടെല്ലാം. പക്ഷേ റൈറ്റ് സൈഡിൽ വേറെ ടീ നമ്പർ ടെൻ ആൻഡ് ടീ നമ്പർ 24 പ്ലേയേഴ്സ് അവിടെ നിൽപ്പുണ്ട്. കയറി ചെല്ലുന്നു എക്സ് എം ഐ ടീമിൻ്റെ അടുത്തേക്കാണോ? അല്ലേ, എവിടെ എവിടെ ആളുണ്ടായിരുന്നല്ലോ. യെസ്, എസ്കമേറ്റ് ടീമിൽ തൊട്ട് പുറത്ത് പോയിട്ട് കാണുന്നില്ലേ, നോവ കാണുന്നില്ല. ഷോട്ട് ഗണൊക്കെ വെച്ച് അടിക്കാൻ നോക്കി, പക്ഷേ നോവ രക്ഷപ്പെട്ടിരിക്കുകയാണ്. കയറി ചെന്ന് അടിക്കാൻ നോക്കുന്നു. എൻ്റെ മോനെ അടിച്ചിരുന്നു, പക്ഷേ വേറെ എവിടുന്നോ അടി വരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ബി നോക്കായി. പക്ഷേ അവിടെ ഡബ്ല്യു സി ഒരു പ്ലെയറാണ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഡബ്ല്യു സിയുടെ സ്പ്രിംഗ് കയറി ചെല്ലുന്നു. ആളെ കാണുന്നില്ല, വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ബീനെ എവിടെ കണ്ടു? ബീനെ എവിടെ ഇടിച്ചു കൊല്ലാനാണോ നോക്കുന്നത്? അല്ല, അടിച്ച് തന്നെ കൊല്ലാനാണ്. അവിടെ അടിച്ച് കൊല്ലുന്നുണ്ട്. തോംസൺ വെച്ച് സ്പ്രിംഗ് അവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടി എസ് ടീമിൻ്റെ ഒരു പ്ലെയറോട് നോക്കാൻ കിടക്കുകയാണ്. നമ്മുടെ ടോക്സിക് ഓൾറെഡി റിവൈവ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഡബ്ല്യു സി നിഞ്ച എവിടെ? എൻ്റെ മോനെ ഡബ്ല്യു സി നിഞ്ച ഇവിടെയാണ് കിടക്കുന്നത്. ഇവിടെ ആര് നോക്കാക്കി? ടി എക്സ് ടോക്സിക് ആണെന്ന് തോന്നുന്നു. ടി എക്സ് ടോക്സിക് ആണ്. അതെ, കണ്ടോണ്ടിരിക്കുന്നുണ്ട്. സ്പ്രിങ്ങിനെ കാണാൻ പറ്റുന്നുണ്ട്. സ്പ്രിങ്ങിന് നേരെ അടി പോകുന്നു. സ്പ്രിങ് നല്ല രീതിയിൽ ടാഗിട്ടുണ്ട് നമ്മുടെ ഡബ്ല്യു സിന്റെ. പക്ഷേ സ്പ്രിങ് അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തായാലും മൂന്ന് പേര് റിവൈവ് ആയിട്ട്, ഒരാൾ റിവൈവ് ആയിട്ടുണ്ട്. മൂന്ന് പേര് സ്റ്റിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. മുകളിലേക്ക് ഒരു നേടിപ്പ് പോകാൻ സാധ്യതയുണ്ട്. എൻ്റെ മോനെ തിരിച്ചു വന്നു. ഡബ്ല്യു സി നിഞ്ച വീണ്ടും വീഴുന്നു. ഈ എക്സ് എം ഐ ടീമിൻ്റെ അടുത്ത നേട്ട് ഒരു രക്ഷയില്ല. എക്സ് എം ഐ ടീമിൻ്റെ ഇവ കയറി വരുന്നുണ്ട്. എക്സ് എം ഐ ടീമിൻ്റെ ഇവ കയറി വന്നടിക്കുമോ? അതോ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വേറെ ടാഗ് കിട്ടുമോ എന്നറിയില്ല. എന്താണ് മൂന്ന് പ്ലേയേഴ്സ് അതിനകത്ത്? നമ്മുടെ രണ്ട് പ്ലേയേഴ്സ് അവിടെ ലൈവായിട്ട് നിൽക്കുകയാണ്. കയറി ചെന്ന് അടിക്കാൻ നോക്കുന്നു. അടുത്തയാൾ ഇറങ്ങി വരുന്നു. നമ്മുടെ ക്ലച്ച് കോട്ടർ ഇറങ്ങി വരുന്നു. പക്ഷേ കാര്യം ഉണ്ടാവില്ല. എക്സ് എം ഐൻ്റെ റോഗോടെ ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ഡബ്ല്യു സി ടീമോടെ വൈപ്പായിരിക്കുകയാണ്. എക്സ് എം ഐ ടീമോടെ വൈപ്പ് എടുത്തിട്ടുണ്ട്. എക്സ് എം ഐ ടീമിന് മൂന്ന് പ്ലേയേഴ്സ് ഇല്ല, ലൈവാണ്. ബി ഓൾറെഡി ഫിനിഷ് ആയിട്ട് നമ്മുടെ മോള് ടി എസ് ടീമിനെ കണ്ടിട്ടുണ്ട്. ടി എസ് ടീമിന് എ കെ മെസ്സ് മൂന്ന് റെക്സിൻ്റെ വക, പക്ഷേ കണക്ട് ആവുന്നില്ല. പക്ഷേ ഇവ എവിടെ നോക്കാവുന്നുണ്ട്. എക്സ് എം ഐ ടീം ഇവിടെ നോക്കായിരുന്നു. ഫിനിഷ് ആക്കാൻ, യെസ് ഫിനിഷ് ആവാനാണ് സാധ്യത. ഫിനിഷ് ആവും തോന്നുന്നു. ഇതിന് മുകളിൽ വൺ എച്ച് പിയിലാണ് നിൽക്കുന്നതെന്ന് അറിയില്ലാന്ന് തോന്നുന്നു. എക്സ് എം ഐ ട്രക്സിന് അത് അറിയില്ലാന്ന് തോന്നുന്നു. അവർ വൺ എച്ച് പിയിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. കയറി ചെന്നാൽ അടിക്കാവുന്ന കേസേ ഉള്ളൂ. നമ്മളെ ടി എസിന്റെ ഇതെന്താണ്? ആന്റോണിയോ, ആന്റോണിയോ തോന്നുന്നു. ആന്റോണിയോ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. സ്റ്റെപ്പേ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി വാടാ, ഇപ്പം ശരിയാക്കി തരാമെന്നുള്ള രീതിയിൽ ലെഫ്റ്റ് നോക്കിയിരിക്കുന്നു. പക്ഷേ അവിടുന്ന് കയറി ചുമ്മാ ടി പി എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ നിൽക്കുന്ന അത്ര നല്ല ഓപ്ഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ റെക്സ് എന്താണ് ഇവിടെ തന്നെ ഓൾഡി നിൽക്കുകയാണ്. ടീമേറ്റ് വരാനായിട്ട് നമ്മുടെ സെൻസൈ ടീം വേഴ്സ് എമോഡി ടീമോടി നിൽക്കുന്നത്. എമോഡി ജെ ആർ എസിന് അവിടെ ഫിനിഷ് ചെയ്തിട്ടിരിക്കുന്നു. സ്ട്രെൽ അല്ലേ, സ്റ്റാർ സ്റ്റാളിനാന്ന് തോന്നുന്നു. ഫിനിഷ് ഉണ്ട്. ഇവരുടെ കയ്യിൽ ഹെൽത്ത് പാക്ക് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇല്ല, ഹെൽത്ത് പാക്ക് ഒന്നും ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ രണ്ടുപേരും നല്ല രീതിയിൽ എടുത്ത് പോയിരിക്കുകയാണ്. രണ്ട് ബാൻഡേജ് മാത്രമാണ് നമ്മുടെ ടോക്സിക്കിൻ്റെ കയ്യിൽ. ടോക്സിക് എന്തായാലും ബാൻഡേജ് അടിച്ച് കയറ്റുന്നുണ്ട്. പക്ഷേ ഇവർ എക്സ് എം ഐ ടീം കയറി പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ സീനാവാൻ സാധ്യതയുണ്ട്. എക്സ് എം ഐ ടീമിൻ്റെ മൂന്ന് പ്ലേയേഴ്സ് സ്റ്റിൽ എലൈവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ബാക്കി ഇവിടെ ഉണ്ടായിരുന്ന പ്ലേയേഴ്സ് ഒക്കെ തന്നെ തീർന്നിട്ടുണ്ട്. സോ അടുത്ത ഫൈറ്റ് എവിടെയാണെന്ന് നോക്കാം. നമ്മുടെ സെൻസൈ ടീമിൻ്റെ അടുത്തേക്ക് പോയിട്ട് വരാം. ഏ സെൻസൈ ടീം അവിടെ ചറവറ നോക്കുകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. സെൻസൈ ടീം തീർത്തോ? ഒരു സ്ക്വാഡ് വൈപ്പായോ? ഇല്ല, എംഒഡി ടീം ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ നിൽപ്പുണ്ട്. എംഒഡി ടീം രണ്ട് പ്ലേസ് അവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ബാക്കി ഇതാരൊക്കെയാണ്? സ്കൂ വൈറ്റി ആൻഡ് എംഒഡി ഡോട്ട് വൈറ്റി രണ്ട് പ്ലേസ് എന്തായാലും ഇവിടെ നിൽപ്പുണ്ട്. ഉസിയൊക്കെ കയ്യിലിരിപ്പുണ്ട്. പക്ഷേ വണ്ടി എടുത്ത് പോകാനാണോ? ഇല്ല, വണ്ടി എടുത്ത് പോയിട്ടില്ല. അവരെന്തായാലും ഇവിടെ തന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ സെൻസൈ ടീമിന് എടുത്തിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് തോന്നുന്നത്. നമ്മുടെ എംഒഡി ടീമിന് അവിടെ നിൽക്കുന്നത്. സെൻസൈ ടീം അപ്പുറത്ത് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഒരാൾ നമ്മുടെ സെൻസൈറ്റിന്റെ ബാബ എവിടെ നിന്ന് ഫ്ലാങ്ക് ചെയ്ത് വരാനുള്ള പരിപാടിയാണോ? യെസ്, ഫ്ലാങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എംഒഡി ടീം എവിടെയാണെന്ന് അറിയില്ല. എതിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ സെൻസൈറ്റിന്റെ ബാബ. ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെ ഒരു ചുരുളം മുടിയമൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എം ആർ എക്സ് എഡ്ഗറോട് വരുന്നത്. എം ആർ എക്സ് ടീമിൻ്റെ അടുത്ത് അടി നടക്കുന്നുണ്ട്. എം ആർ എക്സ് ടീമിൻ്റെ അടുത്തേക്ക് വേഗം പോയിട്ട് വരാം. യെസ് എം ആർ എക്സ് എഡ്ഗറിനെ അവിടെ ഫിനിഷ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഫിനിഷ് അടിച്ചു വിട്ടു. ആരാണത്? സിൻ ടീമാണ്. സിൻ ടീം വേഴ്സസ് എം ആർ എക്സ് ടീമാണ്. എൻ്റെ മോനെ, മൂന്ന് സൈഡിലായിട്ട് ചുറ്റി നിൽക്കുകയാണ് നമ്മുടെ എം ആർ എക്സ് ടീമിൻ്റെ. ചുറ്റി നിൽക്കുകയാണ് നമ്മുടെ സിൻ ടീം. സിൻ ഫ്യൂറി അവിടെ നടിക്കുന്നുണ്ട്. ആരെ ഒരാളെവിടെ നോക്കാക്കി എന്ന് തോന്നുന്നു. യെസ്, നമ്മുടെ ക്രൂസിനോട് ഓൾറെഡി നോക്കാക്കി വിട്ടിരിക്കുകയാണ്. ക്രൂസിയോട് നോക്കാൻ കിടക്കാണ്. നമ്മുടെ ടീ നമ്പേഴ്സ് ഉണ്ട്. ക്രൂസിയോട് നോക്കാൻ എം ആർ എക്സ് ടീം. എൻ്റെ മോനെ, ഭീകരൻ. യെസ്, എം ആർ എക്സിന്റെ ഭീകരൻ. അവിടെ സിൻ പബ്ലോനെ നോക്കാക്കിട്ടുണ്ട്. സിൻ പബ്ലോനെ ഫിനിഷ് ചെയ്യാൻ നോക്കുന്നു. യെസ് സിൻ പബ്ലോനെ ഫിനിഷ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. സിൻ ഫ്യൂറി അവിടെ നോക്കാവുന്നു. വളഞ്ഞിട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ സാൻഡ്വിച്ച് ബ്രേക്കർ എന്ന് പറഞ്ഞ പോലെ എം ആർ എക്സ് ടീമോടെ സാൻഡ്വിച്ച് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സിൻ ആൽഫ മാത്രമാണ് നിലവിലുള്ള സിൻ ടീമിന്. എം ആർ എക്സ് ടീമിന്റെ ബാക്കി മൂന്ന് പ്ലേയേഴ്സ് സ്റ്റിൽ അലൈവ്. നമ്മുടെ ഭീകരനൊക്കെ ഇവിടെ ഹെൽത്തൊക്കെ ഡ്രിങ്കൊക്കെ കുടിച്ചതിലെ കയറി വരാനുള്ള പരിപാടിയാണ്. ലൂട്ട് എടുക്കാനുള്ള ലൂട്ട് എടുത്തിട്ടൊക്കെ കയറുന്നുള്ളൂ. എം ആർ എക്സ് ടീമിന്റെ ബാക്കി രണ്ട് പ്ലേയേഴ്സ് റോഡിന്റെ അപ്പുറത്താണ്. നമ്മുടെ ഐ എൻ ടി ടീമിൻ്റെ അടുത്ത് അടി നടക്കുന്നു. ഐ എൻ ടി ടീം വേഴ്സസ് വി ഐ പി ടീമോടെ അടി നടന്നു. സെൻസൈ ടീമിൻ്റെ അടുത്തേക്ക് വേഗം പോയിട്ടാണ്. സെൻസൈ ടീമിന്റെ അവസ്ഥ എന്തായി? സെൻസൈ ടീമോടെ വൈപ്പ് എടുത്തു തോന്നുന്നു. യെസ്, എംഒഡി ടീമിൻ്റെ അവിടെ വൈപ്പ് ചെയ്ത്. സെൻസൈ ടീമോടെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. മൂന്ന് പ്ലേയേഴ്സ് സ്റ്റിൽ അലൈവാണ്. ഇവിടെ വേറെ എവിടെയോ അടി നടന്നായിരുന്നു. നമുക്ക് വേഗം ഒന്ന് പോയി നോക്കിയിട്ട് വരാം. സിൻ ആൽഫ മാത്രം, സിൻ ആൽഫയ്ക്ക് മാത്രം എന്ത് ചെയ്യാൻ പറ്റും നോക്കി നോക്കാം. സിൻ ആൽഫ എന്താണ് കറങ്ങി ചുറ്റി നോക്കുന്നുണ്ട്. ഒരാളെങ്കിൽ ഒരാളെ എടുക്കാനുള്ള വഴി എന്താണ് എന്നുള്ളതാണ് നമ്മുടെ സിൻ ആൽഫ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. സിൻ ആൽഫ ഇവിടെ കാണുന്നു എം ആർ എക്സ് ഡബിളിനെ. പക്ഷേ കാര്യം ഉണ്ടാവുന്നില്ല, കണക്റ്റ് ആവുന്നില്ല. കവർ കിട്ടിയിട്ടുണ്ട് നമ്മുടെ എം ആർ എക്സ് ഡബിളിന്.
സോ ഇവിടെ എവിടെ ഐ എൻ ടി ടീമിൻ്റെ അടുത്ത് അടിനടുത്തായിരുന്നു. നമുക്ക് ഐ എൻ ടി ടീമിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. ഐ എൻ ടി ടീമിൻ്റെ അവസ്ഥ, യെസ് ഐ എൻ ടി ടീമിൻ്റെ എലാക്സ് ഇലാക്സ് ഗെയിമിംഗ് ആണ്. ഇലാക്സ് ഗെയിമിംഗ് ഓൾറെഡി ഫിനിഷ് ആയി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ആരാണ് അടിച്ചത്? കോസ് ടീമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവിടെ ഫിനിഷ് ആയി പോയിട്ടുണ്ടെങ്കിൽ അവരായിരിക്കണം. ആരാണെന്ന് അറിഞ്ഞുകൂടാ. സോ എനിവേ, നമ്മുടെ ഐ എൻ ടി ടീം ഇപ്പോൾ എന്തായാലും സേഫ് ആണ്. നമുക്കതുകൊണ്ട് തിരിച്ച് നമ്മുടെ സിൻ പബ്ലോയുടെ എടുത്ത്, സിൻ ആൽഫയുടെ അടുത്തേക്ക് തന്നെയാണ്. സിൻ ആൽഫ എന്താണ് ഉദ്ദേശിക്കുന്നത്? സിൻ ആൽഫ ബാക്കിലേക്ക് വരികയാണെന്ന് തോന്നുന്നു. എവിടെ? യെസ് സിൻ ആൽഫ ബാക്കിലേക്ക് വരുന്നത്. ഐ എൻ എസ് ടൈപ്പ് ബ്രോ, വെൽക്കം ടു സ്ട്രീം ബ്രോ. സോറി, ഇറ്റ്സ് ടെന്നോ? സോറി, എവിടെ ടെന്ന് ചോദിച്ചായിരുന്നു അല്ലേ? ടീം നമ്പർ ടെൻ, ടീം നമ്പർ ടെന്നെ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. നേരത്തെ ടീം നമ്പർ ടെൻ ഫിനിഷ് ആയോ ഇനി? യെസ് ടീം നമ്പർ ടെന്നെ കാണിച്ചായിരുന്നല്ലോ, നമ്മൾ കാണിച്ചായിരുന്നു. അവർ റസോക്കിൽ വെച്ച് ഫൈറ്റ് എടുത്തത്, നമ്മൾ ഫുള്ള് ഫൈറ്റ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു നോക്ക് മിസ്സായി. നമ്മൾ മൊത്തം ബാക്കി കവർ ചെയ്യാൻ പറ്റുന്നില്ല. മാക്സിമം നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സിൻ ആൽഫ തിരിച്ച് ബാക്ക് വലിഞ്ഞിരിക്കുകയാണ്, ബാക്ക് വലിഞ്ഞ് പൊക്കോണ്ടിരിക്കുകയാണ്. അവിടെ വണ്ടിയെടുത്ത് സോണിനകത്ത് കയറി പോകാനുള്ള പരിപാടി ആയിരിക്കണം എന്നെനിക്ക് തോന്നുന്നു. നമ്മുടെ എം ആർ എക്സ് ടീം ഇപ്പോഴും നോക്കിയിരിക്കുകയാണ് കയറി വരാനായിട്ട്, പക്ഷേ അവർ കയറി വരുന്നില്ല. നമ്മുടെ കേരള ടീം, കേരള ടീം എന്താണെന്ന് സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മുടെ പോച്ചിങ് ഹോൾഡ് ചെയ്യുന്നിപ്പോണ്ട്. നാല് പ്ലേയേഴ്സ് സ്റ്റിൽ അലൈവാണ്. പോച്ചിങ്കിലെങ്കിലും വേറൊരു മനുഷ്യൻ പോലും ചാടിയിട്ടില്ലായിരുന്നു തോന്നുന്നു. യെസ് കേരള ടീം മാത്രമേ ഉള്ളൂ പോച്ചിങ്കിൽ. നമ്മുടെ ടി എക്സിയുടെ വൺ മാൻ ആർമി, നമ്മുടെ ടി എക്സിയുടെ എൻ വി, ടി എക്സിയുടെ എൻ വി ഒറ്റയ്ക്കായിട്ട് ഇവിടെ സ്കൂളിന് നമ്മുടെ പോച്ചിങ്ങി കിടക്കുള്ള സ്ഥലം ലൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ എവിടെ ടി എക്സി ടീമോടെ എത്തിയിട്ടുണ്ട്. എക്സ് എം ഐ ടീമിൻ്റെ അടുത്തേക്ക് നമ്മുടെ ടി എക്സി ബുൾ ജിമ്മി ആൻഡ് ചമ്മി അടങ്ങുന്ന ടീം എത്തിയിട്ടുണ്ട്. എക്സ് എം ഐ ടീമിനെ അടിക്കുമോ ഇല്ലയോ നമുക്ക് നോക്കാം. എക്സ് എം ഐ ഈവ എവിടെ നിൽക്കുന്നുണ്ട്? എക്സ് എം ഐ ടീമിയോ ഈവ എവിടെ ഷമ്മിനെ കാണുന്നുണ്ട്? ഷമ്മിനെ അടിച്ച് നോക്കാക്കുന്നു. എൻ്റെ മോനെ ഷമ്മി ഇവിടെ വീണിരിക്കുകയാണ്. എക്സ് എം ഐ ഈവയുടെ വക ഒരു ഡി പി സ്ട്രേ ആയിരുന്നു. അതെ, ഷമ്മി ഇവിടെ വീണിരിക്കുന്നു. നമ്മളെ ജിമ്മി ആൻഡ് ബുള്ള് കയറി വരുന്നുണ്ട്. ഈവ അടുത്ത ആളെ അടിച്ചിട്ട് പോയെന്നുള്ളത് നമുക്ക് നോക്കാം. ബുള്ളിനെ കാണുന്നുണ്ട്, എം ആർ എക്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാരായിരുന്നു അത്? സാബു ടി എസ് വെൽക്കം ടു സ്ട്രീം ബ്രോ. ജിമ്മി എന്താണെന്ന് കേൾക്കുന്നുണ്ട്. ഷമ്മിനെ പൊക്കാനായിട്ട് നമ്മുടെ ജിമ്മി പോകുന്നു. ജിമ്മിക്ക് അടി കിട്ടുമോ? ഇല്ല, ജിമ്മിക്ക് അടിക്കിട്ടില്ല. ജിമ്മി എന്താണെന്ന് അവിടെ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. ഷമ്മി എന്താണെന്ന് പൊക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ എക്സമേറ്റിൻ്റെ റോഗ് ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. എക്സമേറ്റ് റോഗ് തിരിച്ച് കയറി ചെല്ലുമോ? രണ്ട് കിലൊക്കെ ആയിട്ട് നമ്മുടെ എക്സമേറ്റിൻ്റെ റോങ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ ടീം നമ്പർ 24 ഈവ വീണ്ടും അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. റെക്സ് അവിടെ റോഡിൻ്റെ അപ്പുറത്താണ്. റെക്സ് കാണുന്നുണ്ടോ? ഇല്ല, റെക്സിന് ആരെയും തന്നെ കാണാൻ പറ്റുന്നില്ല. കയ്യിൽ യു എം പി ആണോ? യെസ്, അത് യു എം പി 45 തന്നെയാണ്. നമ്മുടെ റെക്സ് യു എം പി 45 ഒക്കെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. അതോ അതാണോ പുള്ളി ഉപയോഗിക്കുന്നത് കാണുന്നത് എനിക്കറിയില്ല. എന്താണെന്നും യു എം പി 45 ഒക്കെ ഒക്കെ ആയിട്ട് അവിടെ സ്ട്രോങ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ നമ്മുടെ എക്സ് എം ഐ ടീം വളഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ ബുള്ള് കയറി വരുന്നു. ബുള്ള് ഇങ്ങ്, ഓ ഇത് വേറെ സ്ഥലമാണ്, എനിക്ക് മാറിപ്പോയി. ഞാൻ ഓർത്തു പുഷ് ചെയ്ത് കയറുന്നതാണ്. നമ്മുടെ ടി എക്സ് ടീം എന്താണെന്ന് ഓരോ ഒറ്റ ബിൽഡിങ്ങിലായിട്ട് ഹോൾ നിൽക്കുന്നുണ്ട്. ഈവനെ കാണുന്നുണ്ടോ? ഇല്ല, ഈവനെ കാണുന്നില്ല. ഷമ്മിയുടെ കയ്യിൽ ഹീലിംഗ്സ് ഒന്നും ഇല്ല എന്ന് തോന്നുന്നു. ഷമ്മിയുടെ കയ്യിൽ ബാൻഡേജ്. ജിമ്മിയാണല്ലോ ഇത്. ഷമ്മി എവിടെ? ഷമ്മി എവിടെ? യെസ്, ഇവിടെ ഉണ്ട്. ഷമ്മിയുടെ കയ്യിലും ബാൻഡേജ് മാത്രമേ ഉള്ളൂ. ഇനി എന്താണല്ലോ അടിച്ചിട്ടുണ്ട്, ഹെൽത്തൊക്കെ അടിച്ചിട്ടുണ്ട്. ഒരു ഹെൽത്ത് കിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും കൊടുത്താണെന്ന് അറിയില്ല. എന്താണ് ഷമ്മിക്ക് എന്നാലും ഹെൽത്ത് കിട്ടിയിട്ടുണ്ട്. ഷമ്മിയുടെ ഹെൽത്തൊക്കെ അടിച്ച് നിൽക്കുന്നുണ്ട്. ഇവിടെ ബാക്കി എൻ്റെ അവൻ റെക്സിൻ്റെ അവർ ഒപ്പി ഫ്ലാങ്ക് ആണ് ആ കണ്ടുവരുന്നത്. ആ ഫ്ലാങ്ക് വിജയകരമായി പൂർത്തിയാക്കാൻ റെക്സിന് സാധിച്ചാൽ മിക്കവാറും ഷമ്മിയും ജിമ്മിയും ഇവിടെ തീരാൻ സാധ്യത കാണുന്നുണ്ട്. റെക്സ് എന്താണെന്ന് കറങ്ങി ചുറ്റി കറങ്ങി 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 മണ്ടയിലെത്താനുള്ള പരിപാടിയാണ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ വരെ എത്താൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ജിമ്മിക്ക് എൻ്റെ മോനെ ഷമ്മി വീണ്ടും വീഴുന്നു. ഈ വേട മകൻ ഡി പി സ്പ്രേ വീണ്ടും ഷമ്മിക്ക്. ഷമ്മി ഇനി തലയിടാൻ ഞാൻ സമ്മതിക്കില്ലടാ എന്നുള്ള രീതിയിലാണ് നമ്മുടെ എക്സ് എം ഐ ടി വി എവിടെ നിൽക്കുന്നത്. ഈവ തലയിട്ട് ഷമ്മി തലയിട്ട ഈവ അടിച്ച് പൊട്ടിച്ചിരിക്കും. ആ അവസ്ഥയിലാണ് അവിടെ അടി നടന്നുകൊണ്ടിരിക്കുന്നത്. കിങ്സ് മാൻ ഐ എൻ ടി വെൽക്കം ടു സ്ട്രീം ബ്രോ. ഐ എൻ ടി എന്താ അവസ്ഥ? ഐ എൻ ടി അവിടെ സ്ട്രോങ് ആയിട്ട് എത്തപ്പെടുന്നു. നമ്മുടെ ലിപ്പോക്കയിലായിരുന്നു, ലിപ്പോക്കയിൽ നിന്ന് പോകുന്നുണ്ട്. യെസ് ഇതാണ് പോകുന്നുകൊണ്ടിരിക്കുന്നത് ലിപ്പോക്കയിൽ നിന്ന്. ഇതാണ് നമ്മുടെ ഐ എൻ ടി ടീം പോകുന്നുണ്ടിരിക്കുക. ഐ എൻ ടി സൈബർ അങ്ങനെ ടീം എല്ലാം ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സിൻ ആൽഫ, സിൻ ആൽഫയുടെ എം ആർ എക്സിൻ്റെ ഒരു പ്ലെയർ അടിച്ചിട്ട്, പക്ഷേ തിരിച്ച് സിൻ ആൽഫനെ അടിച്ച് ഫിനിഷ് ചെയ്തു. സിൻ ആൽഫ ഒറ്റയ്ക്കായിരുന്നു അവിടെ എന്താണല്ലോ അടിച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സിൻ ടീമോട് വൈപ്പായിട്ടുണ്ട്. ഈവ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈവ എന്താണെന്ന് കയറി പുഷ് ചെയ്യാനാന്ന് തോന്നുന്നു. എന്തായാലും ഷമ്മി വീണ്ടും പൊങ്ങിയിട്ടുണ്ട്. ജിമ്മിയുടെ ഷമ്മിനെ പൊക്കിയിട്ടിരിപ്പുണ്ട്. ഷമ്മിയുടെ ബാൻഡേജ് മാത്രമേ ഉള്ളൂ, ബാൻഡേജ് ഒക്കെ അടിച്ച് നിൽക്കുന്നുണ്ട്. ഇവർ കയറി പുഷ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. വേറെ എവിടെയെങ്കിലും ഫൈറ്റ് ഉണ്ടോ? ഇതിൻ്റെ ഇടയ്ക്ക് നീലൊക്കെ വരുന്നോ? എവിടെ നിന്നാണ് അറിയാൻ പാടില്ല. ഈവയാണോ എന്നറിയില്ല. ഒരാളെ കാണാനുണ്ടല്ലോ. എൻ്റെ മോനെ ടി എക്സി ബുള്ളിനെ ഇവിടെ നോക്കാക്കുന്നു. ആരാണത്? റോഗ്. റോഗ് എവിടെ? ഓ ഇവിടെ വന്നിരിക്കുകയായിരുന്നു. യെസ് ഇവിടെ വന്നിരുന്നിട്ടാണ്. നൈസ് കമൻറ്ററി ബ്രോ, താങ്ക് യു ബ്രോ. ചേ താങ്ക് യു ബ്രോ. എക്സ് എം ഐ റോഗിൻ്റെ പകരം ഒപ്പീൻ എയ്ഡിൽ അവിടെ ബുള്ള് വീണ് കിടക്കുന്നു. ഇനി ടി എക്സി ഷമ്മിയും ജിമ്മി മാത്രമാണല്ലേ. ഷമ്മിക്കും ജിമ്മിക്കും എന്താണെങ്കിലും പൊക്കാൻ പറ്റില്ല നമ്മുടെ ബുള്ളിനെ, കാരണം ചുറ്റി വളഞ്ഞ് നിൽക്കുകയാണ് നമ്മുടെ എക്സ് എം ഐ ടീം. എൻ്റെ മോനെ ട്രയാംഗുലർ ഷേപ്പിൽ നമ്മുടെ എക്സ് എം ഐ ടീം അവിടെ വളഞ്ഞിട്ടിരിക്കുന്ന നമ്മുടെ ടി എക്സി ടീമിനെ ബുള്ളിനെ പൊക്കാൻ ഒരു വഴിയും കാണുന്നില്ല. ജിമ്മിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജിമ്മി അവിടെ എ കെ ഒക്കെ പിടിച്ച് കയറി വരുന്നുണ്ടെങ്കിൽ ഞാൻ അടിക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കും എന്നുള്ള രീതിയിൽ നമ്മുടെ ജിമ്മി നിൽക്കുകയാണ്. അങ്ങോട്ട് മോളി വല്ലോ എറിഞ്ഞാൽ കാര്യമുണ്ടാവും. ഇത് പൊട്ടിച്ചിട്ട് അല്ലാതെ എറിയാൻ ഇവിടെ ഒരു തുളയുണ്ടല്ലേ. യെസ് ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, ഇവിടെ ഒരു ചെറിയ ഇൻ്റെ ഉണ്ട്. ഇതിൽ എറിഞ്ഞാൽ ഇല്ല, ഇവരെ എറിഞ്ഞാലും വീഴില്ല എന്ന് തോന്നുന്നു. എവിടെ നമ്മുടെ എക്സ് എം ഐ ടീമിൻ്റെ അടുത്ത ഫ്ലാങ്കിങ് ടെക്നിക്സ് ഒക്കെ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ബുള്ളിനെ അവിടെ ഫിനിഷ് ചെയ്യുന്നു. എക്സ് എം ഐ ഡ്രോഗ് അവിടെ ബുള്ളിനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എന്നാലും ബുള്ളിനെ പൊക്കാൻ വഴിയില്ലാത്തതുകൊണ്ട് തന്നെയാണ്, ഇല്ലെങ്കിൽ ടി എക്സ് ടീം അവിടെ പൊക്കിയനെ.
പക്ഷേ ടി എക്സ് ടീം ഡൗൺ ടു ടു പ്ലെയേഴ്സ്. ഇനി എക്സ് എം ഐ ടീമിന്റെ മൂന്ന് പ്ലെയേഴ്സ് വേഴ്സസ് ടി എക്സ് ടീമിന്റെ രണ്ട് പ്ലെയേഴ്സാണ്. അവിടെ നമ്മുടെ ടി എക്സ് ടീയുടെ ഒരു സോളോ പ്ലെയർ ഉണ്ടായിരുന്നു, നമ്മുടെ എൻവിയുടെ അടുത്ത് അടി വരുന്നുണ്ട്. എൻവിയുടെ അടുത്തേക്ക് ഒന്ന് വേഗം പോയി നോക്കാം എന്ന് തോന്നുന്നു. എൻവിയുടെ അടുത്ത് ഇവിടെ ടീം ഫുൾ നമ്മുടെ ഐ എൻ ടി ടീമാണ്. ഐ എൻ ടി ടീമിന്റെ അതാരാണ്. സിദാൻ അവിടെ ഒരാളെ നോക്കാൻ ഇരുന്നിട്ട് അടുത്തനെ എന്റെ മോനെ സൈബോർഗ് വീട്ടിൽ നോക്കാവുന്നു. ഓ എൻവിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ ഫിനിഷ് ചെയ്തു. ടി എക്സ് എൻവിനെ അവിടെ ഐ എൻ ടി ടീം വൈപ്പ് ചെയ്തിട്ടുണ്ട്. ടി എക്സ് എൻവിനെ വൈപ്പ് ചെയ്തു തന്നെ പറയണം, കാരണം ടി എക്സ് എൻവി മാത്രമേ ഉള്ളായിരുന്നു ടി എക്സ് ടീമില്. എന്നാൽ അവർ സോണിനകത്ത് കയറി നിൽക്കുന്നുണ്ട്. നമുക്ക് തിരിച്ചിവിടെ തന്നെ പോവാം. എവിടെ റൊസോക്ക്? എവിടെ റൊസോക്കിലെ ഫൈറ്റ് കഴിഞ്ഞു. ടി എക്സ് ടീം വൈപ്പായോ? ഇല്ല, ടി എക്സ് ടീം വൈപ്പായില്ല. കയറി ചാടി ചാറ പറ ഓടി നടക്കുന്ന ടി എക്സ് ടീം. എക്സമേറ്റർ എക്സ് അവിടെ ചാടി വരുന്നുണ്ട്. ജിമ്മി ഒപ്പി നാളത്തേക്കായിട്ടുണ്ട്. എക്സമേ ടീം വന്നു ജിമ്മി. ഓ എക്സ്മെറ്റർ എക്സിനെ അവിടെ ജിമ്മി അടിച്ചിട്ടിരിക്കുകയാണ്. ജിമ്മി അടുത്ത ആളടിക്കാൻ നോക്കുന്നു. രണ്ടുപേരുണ്ട് നോക്കിട്ട് ജിമ്മി 1v2. ഇനി ഒരൊറ്റ പ്ലെയർ മാത്രം നമ്മുടെ ടി എക്സ് ടീമിന്റെ രണ്ട് പ്ലെയേഴ്സ് അലൈവാണ്. നമ്മുടെ എക്സ്എം ടീമിന്റെ റോഗ് മാത്രമല്ല ഇവിടെ ജിമ്മിയുടെ ഒക്കെ ഒപ്പി ഫ്ലാങ്ക് കാണാൻ പറ്റുമോ? യെസ് ഫ്ലാങ്ക് ഇത് അടിക്കാനുള്ള പരിപാടി തന്നെയാണ്. അതിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. എക്സ്എം റോഗ് അതിലേക്ക് കണ്ടിട്ടുണ്ട്. കയറി വരുന്ന ഊസിയൊക്കെ ആയിട്ട് പിടിച്ച് കയറി ചെല്ലുന്നു, ഫിനിഷ് ചെയ്യുന്നു. എക്സ്എം ടീം അവിടെ വൈപ്പ് ആകുന്നു. ജിമ്മിയുടെ വകര ഒപ്പി പ്ലേ, മൂന്ന് പേരെയും ജിമ്മി തന്നെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ടി എക്സ് ടീമിന്റെ വക ഒരു ഒപ്പി ഗെയിം പ്ലെയർ നമ്മുടെ എക്സ്എം ടീം അവിടെ വൈപ്പ് ആയിട്ടുണ്ട്. സോ ടി എക്സ് ടീം ഈസ് സെക്യൂരിങ് 3 kills ആൻഡ് റെസോക്കിൽ എന്താണ് സോൺ ഓരോ റെസോക്ക് എന്താണ് സോൺ ഇന്നിലേക്ക് കയറേണ്ടത്. നമ്മുടെ ഇ എക്സ് ടീം ഇതിലെ പോകുന്നു. ഇ എക്സ് ടീം ഇതിലെ ഇതുവരെ ഫൈറ്റ് ഒന്നും എടുക്കാതെ നൈസായിട്ട് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. യെസ് ഒരു ഹോൾഡ് ചെയ്തൊരു ഹൈറ്റ് അഡ്വാൻറ്റേജ് ഹോൾഡ് ചെയ്ത് നിൽക്കാനാകുന്നു. എന്തായാലും അവിടെ വന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ചെറിയൊരു ഷാക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് നേരം നിന്നിട്ട് പോകാം എന്നുള്ള രീതിയിൽ നമ്മുടെ ഇ എക്സ് ടീം അവിടെ കയറി നിൽക്കുന്നുണ്ട്. ഇനി ആരാണ് നമ്മുടെ ഐ എൻ ടി ടീമിൻ്റെ അവസ്ഥ എന്താണ്? ഐ എൻ ടി ടീം ഇപ്പോഴും നമ്മുടെ ആ ബിൽഡിങ്ങിൽ തന്നെ നിൽക്കുകയാണ്. നമ്മുടെ സ്കൂളിലും കോച്ചിങ്ങിൽ ഇടയ്ക്കുള്ള ബിൽഡിങ്ങിൽ തന്നെ നിൽക്കുകയാണ്. നമ്മുടെ കേരള ടീമിന് ഇപ്പോഴും സോണുണ്ട്, അതുകൊണ്ട് അവർ ഇപ്പോഴും കോച്ചിങ്ങിൽ നിന്ന് നീങ്ങാൻ സാധ്യത കാണുന്നില്ല. നമ്മുടെ കോസ് ടീം അവിടെ കോസ് ടീം ഒന്നൊക്കെ സേഫ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ഡ്രോപ്പ് കിടപ്പുണ്ടായിരുന്നു. ഡ്രോപ്പ് ആരെങ്കിലും ലൂട്ട് ചെയ്തിട്ടുണ്ടോ? യെസ് ഡ്രോപ്പ് ലൂട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. എം ടി എന്നൊക്കെ കാണിക്കുന്നു. യെസ് എം ടി ആണെങ്കിൽ ലൂട്ട് ചെയ്തതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. താഴെ നോക്കാം അല്ലേ? യെസ് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ലൂട്ടഡ് ആവാൻ സാധ്യതയില്ല. പിന്നല്ല എം കെ ഫോർട്ടി നെയ്റ്റെക്സ് ആൻഡ് ലെവൽ 3 ഗിയർ എല്ലാം അതിനകത്ത് കിടപ്പുണ്ട്. ആർക്കും വേണ്ടാതെ വെള്ളത്തിനകത്ത് കിടക്കുന്നു. ഇങ്ങനെയൊക്കെ കൊണ്ടുപോയി ഡ്രോപ്പ് ഇടാവോ എന്നൊക്കെ ചോദിച്ച് അവിടെ ഒരു ഫ്ലെയർ പൊങ്ങിയിട്ടുണ്ട്. ആരാണ് ആ ഫ്ലെയറിന് ഉത്തരവാദി? നമ്മുടെ സെൻസെ ടീമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. സെൻസെ ടീമിൻ്റെ അടുത്തേക്ക് പോയി നോക്കിയിട്ട് വരാം. പിന്നെ മണ്ടക്കല്ല, ഇവിടെ അല്ല, എവിടെ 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 ഫ്ലെയർ? അവിടെ ഒരു ഫ്ലൈറ്റ് ഇതിലെ വരുന്നുണ്ട്. എവിടെ കൊണ്ടിടും എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് പറയാം. കാരണം എനിക്കിപ്പോൾ ഫ്ലെയർ കാണാൻ പറ്റുന്നില്ല. ഡ്രോപ്പ് ഒന്നും ആർക്കും വേണ്ട. ഫ്ലെയർ അടിച്ചിട്ട് ഫ്ലെയർ എങ്കിലും എടുക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ ഫൈറ്റ് ഒന്നും നടക്കാൻ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ ഡാക്സിൻ ടീം ഇപ്പോഴും പ്രൊമോസ്കി തന്നെയാണ്. അവർ സോൺ ഔട്ടിലാണ്. അവിടെയെങ്കിലും ആരും തന്നെ ഇല്ല. സോ ഇപ്പോൾ ഫൈറ്റ് എടുക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. നമ്മുടെ R3V ടീം ഇപ്പോൾ എന്താണെങ്കിലും ബ്രിഡ്ജ് കടന്നു പോകാനുള്ള പരിപാടിയാണ്. ഇനി ടോട്ടലി 10 ടീമും 31 പ്ലെയേഴ്സാണ് നിലവിലുള്ള. ഇവിടെ കയറി വരുന്നു. യെസ് നമ്മുടെ ഇ എക്സസ് ടീം കയറി വന്നിട്ടുണ്ട്. നമ്മുടെ കേരള ടീമിൻ്റെ അടുത്തേക്ക് പോച്ചിങ്കിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് കില്ലില്ലടാ, കില്ല് വേണം എന്നുള്ള രീതിയിൽ നമ്മുടെ ഇ എക്സസ് ടീം ഓട്ടിച്ച് വന്ന് കയറി ചെന്നിട്ടുണ്ട് നമ്മുടെ പോച്ചിങ്കിക്കകത്തേക്ക്. എന്താകും മോസ? ടി എക്സ് ടീമും വരുന്നുണ്ട് നമ്മുടെ പോച്ചിങ്കിക്കുള്ളിലേക്ക് തന്നെ. TXC ജിമ്മി ആൻഡ് ഷമ്മി അതാ കയറി വരുന്നു. ഇ എക്സസ് ടീം വേഴ്സസ് TXC ടീം ആയിരിക്കും ഫൈറ്റ് നടക്കാൻ സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവർ ഓടിച്ചെന്ന് കയറുമോ അങ്ങോട്ട്? ഇല്ല, ഇവിടെ സ്കോഡസ് ഹോൾഡ് ചെയ്യണോ? അല്ല അല്ല അല്ല, എന്താണ് ഉദ്ദേശം? കേരള ടീം എന്താണല്ലോ ഇവിടെ നമ്മുടെ ഇതെന്താ സംഭവം? EXS ടീം ഇവിടെ തൊട്ടപ്പുറത്ത് എത്തിണ്ട്. EXS ടീം നമ്മുടെ കേരള ടീമിന്റെ തൊട്ട് താഴെ തന്നെ എത്തിണ്ട്. പള്ളിയുടെ താഴെ തന്നെ നിപ്പുണ്ട്. EXS ടീം ഫുള്ള് നിപ്പുണ്ട്. നെയ്ഡ് സ്വന്തം കാലിന്റെ ചോട്ടിലാണ് ഉറഞ്ഞു വിട്ടത്. നമ്മുടെ കേരളയുടെ റേഞ്ചർ എന്നറിയില്ല. അവിടെ നെയ്ഡ് അടുത്ത് എറിഞ്ഞു, പക്ഷേ പ്രീ നെയ്ഡ് ആയിരുന്നു, കാര്യമുണ്ടായില്ല. അവിടെ ആരും തന്നെ വീഴുന്നില്ല. കേരളയുടെ ടീമിന്റെ ഒറ്റ പ്ലെയർ, ഇത് ഒറ്റയ്ക്കാണ് ഇതിന്റെ വേണ്ട റേഞ്ചർ ഒറ്റയ്ക്കാണ്. ബാക്കി 3 പ്ലെയർ സ്പൈ കേരള എടുത്ത് നമ്മുടെ TXC ടീം പോയി കുത്തിയിട്ടുണ്ട്. സോ നമുക്ക് ഇങ്ങനെ നിൽക്കാം. എവിടെ അടി വരുമെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ജിമ്മി ആണോ, ആരൊക്കെ അവിടെ ഇരിക്കും? ജിമ്മിക്കിലാണോ അടി കിട്ടുന്നറിയില്ല. നമ്മുടെ സ്പൈ കേരള ആൻഡ് TXC ടീം അടങ്ങുന്ന EXS സൈഡറൊക്കെ ഒരു ഒപ്പി നേടും. റേഞ്ചറിന്റെ വക റേഞ്ചർ അവിടെ EXS സൈഡറിനെ അവിടെ നോക്കാക്കിട്ടിരിക്കുകയാണ്. അഭിനവ് ഇവിടെ അപ്പുറത്തോടെ നടക്കുന്നുണ്ട്. റേഞ്ചർ കേരളത്തേക്ക് റേഞ്ചർ കേരളത്തിലേക്ക് EXS ടീം കയറി കയറി വരുന്നത്. എന്താണ് അടിക്കാത്തത്? ഓ സൂപ്പർമാൻ്റെ റീലോഡ് വരാൻ വേണ്ടി നോക്കിയിരിക്കുന്നു. കയറി അടിക്കുന്നു. DP ആണ് നമ്മുടെ. ഓ സൂപ്പർമാൻ്റെ DP ആയിരുന്നു, പക്ഷേ കാര്യം ഉണ്ടായില്ല. EXS അഭിനവ് കയറി വരുന്നു. അഭിനവ് അവിടെ അടിച്ചിരുന്നു. റേഞ്ചർ അവിടെ നോക്കാവുന്നു. ഇനി ആകെ റോഗ് താഴെ കൂടെ കയറി വരുന്നുണ്ട്. നമ്മുടെ EXS ടീമിന് അഭിനവ് മാത്രമേ അലവുള്ളൂ എന്ന് തോന്നുന്നു. ഇല്ല, ബെക്കി ആൻഡ് അഭിനവാണ് അലവായിട്ടുള്ളത്. ഹൈഡ്രോട് താഴെ നോക്കാൻ കിടക്കാണ്. അഭിനവ് താഴെ ചാടുമോ? യെസ് താഴെ ചാടിയിട്ടുണ്ട്. ഇതിന്റെ താഴെ ആരൊക്കെ നിപ്പുണ്ട്? റേഞ്ചർ കേരളയിലേക്ക് നോക്കാൻ കിടക്കാണ്. നമ്മുടെ എന്റെ മോൻ, ഇനി ആകെ നമ്മുടെ സ്പൈ കേരള മാത്രമാണ് കേരള ടീമിന് അലൈവായിട്ടുള്ളത്. നമ്മുടെ TXC ടീമിനോട് വൈപ്പ് ചെയ്തോ? TXC ജമ്മി ആൻഡ് ജിമ്മിനെ അവിടെ വൈപ്പ് ചെയ്തു. സ്പൈ കേരള ഒറ്റയ്ക്ക് അവിടെ ഒന്നൊരു ക്ലച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണാൻ പറ്റില്ല. അപ്പുറത്തപ്പുറത്തൊക്കെ ഫൈറ്റ് ആയി പോയായിരുന്നു. പക്ഷേ അതുകൊണ്ട് അവിടെ സ്പൈ ടീമിന് 3 പ്ലെയേഴ്സിന് നഷ്ടമാവുന്നു. കേരള ടീമിന്റെ 3 പ്ലെയേഴ്സിന് അവിടെ നഷ്ടമാവുന്നു. സ്പൈ ഇടയ്ക്കിടയ്ക്ക് വായിൽ വരുന്നുണ്ടോ?
ഏതായാലും സ്പൈക്ക് കേരള മാത്രമാണ് കേരള ടീമിന് അലൈവ് ആയിട്ടുള്ള. ഇ എക്സ് ടീമിന്റെ മൂന്ന് പ്ലെയർ സ്റ്റിൽ അലൈവ് ആയിട്ട് അവിടെ നിൽപ്പുണ്ട്. ഇല്ല മൂന്നില്ല, രണ്ടേ ഉള്ളൂ. ഹൈഡ്രനും സൂപ്പർമാനും ഫിനിഷ് ആക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അഭിനവൻ ബെക്കി മാത്രമാണ് അലൈവ് ആയിട്ടുള്ളത്. സോ താഴെ നമ്മുടെ കേരള കയറി വരുന്നുണ്ട്, കേരള ടീമിന്റെ സ്പൈ അവിടെ കയറി വരുന്നുണ്ട് തോന്നുന്നു. യെസ്, M4 ഒക്കെ പിടിച്ച് കയറി വരുന്നുണ്ട്. എന്റെ പിള്ളേരെ തൊടാ മാത്രം ആയോടാ എന്നുള്ള രീതിയിൽ നമ്മുടെ സ്പൈ കേരള അവിടെ കയറി വരുന്നുണ്ട്. ഇ എക്സ് അഭിനവ് തൊട്ടപ്പുറത്തുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ ആർക്കെങ്കിലും? എവിടെ, ഇവിടെ കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഫുഡ് കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അഭിനവ് അവിടെ എന്തായാലും പ്രീഫയർ ചെയ്ത് നോക്കുന്നു. നമ്മുടെ സ്പൈയുടെ വക ഒരു പ്രീഫയർ പക്ഷേ കണക്ട് ആയിട്ടില്ല ഇതുവരെ ഒന്നും തന്നെ. അഭിനവ് എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് അഭിനവിന്റെ പ്രൊസക്റ്റീവ് നോക്കില്ല. അഭിനവിടെ കയറിച്ച് നടിക്കുന്നു, സ്പൈ കേരള നടിക്കാൻ നോക്കുന്നു, പക്ഷേ നടക്കുന്നില്ല. അഭിനവിനോട് ഫിനിഷ് വിടുന്നു, സ്പൈ അവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അഭിനവിനോട് 1 SP ആയിട്ടുണ്ട് നമ്മുടെ സ്പൈ കേരള. ഇ എക്സ് ബെക്കിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബെക്കിയുടെ കയറി അടിക്കുമോ ഇല്ലെന്നോ നമുക്ക് നോക്കാം. AK മക്കർ റീലോഡ് ചെയ്ത് കയറി പോകുന്നുണ്ട്. കയറി കയറി ഇല്ല, നീഡാണ്. ഒരു നീഡ് അവിടത്തേക്ക് ഇടുന്നു, പക്ഷേ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അടുത്ത നീഡും പോകുന്നു. ആ നീഡ് പോവാതെ ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യത ഞാൻ കണ്ടായിരുന്നു. ഇല്ല, കിട്ടിയിട്ടില്ല. സ്വൈ എന്താണ് അതിൻ്റെ ആ സമയം കൊണ്ട് അവിടെ ഹെൽത്ത് അടിച്ചിട്ടുണ്ട്. കയറി ചെല്ലുന്നു ബെക്കി. ബെക്കി കടിക്കാൻ പറ്റുമോ എന്നുള്ള നമുക്ക്. യെസ്, ബെക്കി അവിടെ ഫിനിഷ് ചെയ്യുന്നു. ഈ എക്സ് ടീം അവിടെ സ്പൈ കേരള ടീമിനെ ഫിനിഷ് ചെയ്ത് ലാസ്റ്റ് പ്ലെയർ സ്പൈനെ ഫിനിഷ് ചെയ്ത് അവിടെ കേരള ടീമിനെ വൈപ്പ് ചെയ്യുന്നു. ഈ എക്സ് ടീമിൻ ഡൗൺ ടു 1 മെമ്പേഴ്സ്. ഇ എക്സ് ടീമിന് ഇനി ബെക്കി മാത്രമാണ് ലെവലുള്ള. INT ടീം വേഴ്സസ് കോസ് ടീം ഇവിടെ അടി നടക്കുന്നുണ്ട്. INT ടീമിൻ്റെ അടുത്തേക്ക് നോക്കാം. കോസ് ടീം ഇവിടെ, യെസ് കോസ് ടീമിൻ്റെ ഡീമിനോട് ഓൾറെഡി നോക്കാൻ കിടക്കാണ്. INT ടീം വൈപ്പായോ? യെസ്, INT ടീം വൈപ്പായതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു പ്ലെയർ എങ്ങാണ്ട് ഉള്ളായിരുന്നുള്ളൂ INT ടീമിനെന്നാണ് എൻ്റെ ഓർമ്മ കറക്റ്റ് ആണെങ്കിൽ. അല്ലല്ലോ, INT ടീമിന് ഇനിയും പ്ലെയേഴ്സ് ഉണ്ടല്ലോ. INT ടീമിൻ്റെ ഒരാൾ മാത്രം ഇവിടെ കയറി വന്ന് അടി മേടിച്ചതാണെന്ന് തോന്നുന്നു. യെസ്, INT ഇത് ലോങ് റേഞ്ച് ഫൈറ്റ് ആണോ? യെസ്, ലോങ് റേഞ്ച് ഫൈറ്റ് ആണ്. ലോങ് റേഞ്ച് ഫൈറ്റുകളിലാണ് ഒരാളെ അവിടെ ഫിനിഷ് ചെയ്തിട്ടേക്കണ. ഈ അലക്സ ഗെയിമിംഗ് ഓൾറെഡി ഫിനിഷ് ആയി പോയതായിരുന്നു, പക്ഷെ അപ്പുറത്ത് ഫിനിഷ് ആക്കാൻ സാധിച്ചിട്ടില്ല. ഇല്ല, കോസ് ടീമൺ എന്തായാലും പൊങ്ങിട്ടുണ്ട്. ലോങ് റേഞ്ച് ഫൈറ്റ് ആയിരുന്നു അത് മൊത്തം എനിക്ക് മിസ്സായതാണ്. ഇവിടെ ഒരാൾ മാത്രമേ ഫിനിഷ് ആയിട്ടുള്ളൂ നമ്മുടെ INT ടീമിൻ്റെ. INT ടീമിൻ്റെ ബാക്കി മൂന്ന് പ്ലെയർ സ്റ്റിൽ സ്ട്രോങ് ആയിട്ട് തന്നെ ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ കയറി വരുന്നു നമ്മുടെ R3 VD. R3 VD ഇവിടെ കോസ് ടീമിൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് സാന്നിധ്യ അവസ്ഥ. ബീക്ക് നേരെ സ്പ്രേ പോകുന്നു, കോസ് ബീക്ക് നേരെ സ്പ്രേ പോകുന്നു, പക്ഷെ നോക്ക് കിട്ടുന്നില്ല. R3 വിനിഞ്ചട വക ഒരു M4 3X സ്പ്രേ ആയിരുന്നു, പക്ഷേ കണക്ട് ആയിട്ടില്ല. പക്ഷേ കോസ് ടീമിൻ്റെ ബ്ലാക്ക് ആൻഡ് ഒക്സൈ റൈറ്റ് ലെഫ്റ്റ് സൈഡിലുണ്ട്, ഇത് കാണുന്നില്ല എന്ന് തോന്നുന്നു. R3 VD ടീമോട് റൈറ്റ് സൈഡിൽ കൂടെ ഫാങ്ക് ചെയ്ത് കയറുന്നു നമ്മുടെ കോസ് ടീമിൻ്റെ അടുത്തേക്ക്. കോസ് ടീമിൻ്റെ അടുത്തേക്ക് നോക്കാം, കോസ് ടീം എന്താണ് ചെയ്യാൻ പോകുക എന്നുള്ളത്. ഇല്ല, അവിടെ നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ R3 VD ടീം ഒറ്റയ്ക്ക് ഒറ്റ സ്വരത്തിൽ കയറി പുഷിയാനുള്ള പരിപാടിയാണ് കോസ് ടീമിനെ. കോസ് ടീമിനെ കയറി പുഷിയാൻ നോക്കുന്നു. കോസ് ടീമൻ വീഴാൻ തന്നെയാണ് സാധ്യത, കാരണം മൂന്ന് പേരാണ് കയറി പുഷിയത്. ഊസി വെച്ചടിച്ചിരുന്നു R3 വോട്ടക്സ് അവിടെ കോസ് ടീമിനെ ഫിനിഷ് ചെയ്ത് വിടുന്നു. തൊട്ടപ്പുറത്ത് നമ്മുടെ ബി നിപ്പുണ്ട്, ബി അവിടെ നിഞ്ചാനെ നോക്കാക്കി വിടുന്നു, പക്ഷേ വോട്ടക്സ് ഇവിടെ നിൽപ്പുണ്ട്. വോട്ടക്സിന് കാണാൻ പറ്റുന്നുണ്ടോ ബീനെ? ഇല്ല, പക്ഷേ ലെഫ്റ്റ് സൈഡിൽ ആള് നിൽപ്പുണ്ട് എന്നുള്ളത് അറിയില്ല എന്ന് തോന്നുന്നു. നമ്മുടെ ഷാഡോ ഇവിടെ, R3 VD ഷാഡോ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. വണ്ടിക്കകത്ത് കണക്ഷൻ പോയി നിൽക്കായിരുന്നോ? അടിപൊളി ഓക്സിയർ വൈറ്റി, ഓക്സിയർ വൈറ്റി അത് കണ്ടിട്ടുണ്ട്. എന്താണ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്, അവിടെ ഫിനിഷ് ആവുന്നു. അങ്ങനെ നമ്മുടെ R3 VD കൂടെ ഫിനിഷ് ആയിട്ടുണ്ട്. ബി ഇല്ലേ, യെസ്, സെൻസി ടീം കറക്റ്റ് ആ സമയത്ത് തന്നെ സെൻസി ടീം പുഷ് ചെയ്ത് കയറുന്നു, പക്ഷേ ഇവിടെ നോക്കൊന്നുമില്ല. കോസ് ടീമിന്റെ സ്റ്റിൽ മൂന്ന് പ്ലെയർ സ്റ്റിൽ ലൈവാണ്. കോസ് ടീമിന് ഓൾറെഡി ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നു, ബാക്കി മൂന്ന് പ്ലെയർ സ്റ്റിൽ ലൈവായിട്ട് നിൽപ്പുണ്ട്. ബെക്കി എൻ്റെ അഭിനവ വിഷയം പിന്നല്ല, നല്ല കളിയായിരുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഒരാൾ മാത്രമേ ഇനി അവർക്ക് അലൈവ് ആയിട്ടുള്ളൂ. കോസ് ടീമിൻ്റെ മൂന്ന് പ്ലെയേഴ്സ് ഇവിടെ കറങ്ങി ചുറ്റി വരുന്നുണ്ട്. ഇവിടെ തൊട്ട് താഴെ ആരാണ്? നമ്മുടെ ഡാക്സിൻ ടീം വന്നു നിന്നു, ഡാക്സിൻ ടീം താഴെ കൂടെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ സെൻസേറ്റ് ടീം വന്ന് നിൽക്കുന്നുണ്ട്. സെൻസേറ്റ് ബ്ലൈൻഡ് ആരൊക്കെയാണിത്? സെൻസേറ്റ് ബ്ലൈൻഡ്, സെൻസേറ്റ് ബാബ ആൻഡ് സെൻസേറ്റ് സ്റ്റാർ അടങ്ങുന്ന സെൻസേറ്റ് ടീം. യെസ്, അവർ വണ്ടി എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് അവർ പോയി എന്നുള്ള അറിയാൻ തോന്നുന്നു. എന്താണ് അവർ വണ്ടി എടുത്ത് പോകുന്നുണ്ട്? ഇല്ല, പോയിട്ടില്ല. ഓക്സിജൻ റേറ്റൊക്കെ തിരിച്ച് കയറി വരുന്നുണ്ട്. വീണ്ടും മുഞ്ഞി, പക്ഷെ നല്ലൊരു കളിയായിരുന്നു. നീ ഒരു 3 kill എടുത്ത ഞാൻ കറക്റ്റായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. സെൻസേറ്റ് ടീമിന് നേരെ നല്ല സ്പ്രേ, പക്ഷേ ഒന്നും തന്നെ കണക്ട് ആയിട്ടില്ല. ഇവിടെ നമ്മുടെ കോസ് ടീം നല്ല രീതിയിൽ സ്പ്രേ ഇടാൻ നോക്കിയായിരുന്നു നമ്മുടെ സെൻസേറ്റ് ടീമിനെ, പക്ഷേ സെൻസേറ്റ് ടീം അവിടെ നൈസായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. യെസ്, വേറൊരു ബിൽഡിംഗ് ഹോൾഡ് ചെയ്തിട്ടുണ്ട് സെൻസേറ്റ് ടീമിലൂടെ. ബിൽഡിംഗ് ഹോൾഡ് ചെയ്യാൻ ഇവിടെ ഓൾറെഡി വണ്ടി എടുക്കണോ? യെസ്, അവരെന്തായാലും ഇവിടെ ആളൊന്നുമില്ല. ഇവർ പെട്ടെന്നൊന്ന് പേടിച്ച് കാണും ഞാനും. എന്താണെങ്കിലും നമ്മുടെ സെൻസേറ്റ് ടീം ഇവിടെ തന്നെ ഹോൾഡ് ചെയ്യാനാണ് സാധ്യത, കാരണം സോൺ ഇന്നിലാണ്, സോൺ ഓൾമോസ്റ്റ് സെൻട്രലാണ്. സോ അവിടെ തന്നെ ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്, അവരെന്തായാലും ഇവിടെ ഹോൾഡ് ചെയ്യാനാണ് സാധ്യത. നമ്മുടെ INT ടീം ഇവിടെ ഒരു മറ്റേ മലക്ക് മണ്ടയിൽ നോക്കി നിൽക്കുന്നുണ്ട്. എന്താണ് ഇവിടെ അടുത്ത സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, സോൺ ഷിഫ്റ്റ് വന്നിട്ടുണ്ട്, സോൺ ഷിഫ്റ്റ് വന്നിട്ടുണ്ട്. സോ INT ടീമിന് എന്തായാലും സോണിനകത്ത് കയറണം. INT ടീം, ഡാക്സിൻ ടീം ആൻഡ് കോസ് ടീമിന് സോണിനകത്ത് കയറണം. സെൻസി ടീം മാത്രമേ ഇപ്പോൾ പറയുകയാണെങ്കിൽ സോൺ ഇന്നില്ലാത്തുള്ളൂ. നമ്മുടെ FLS ലോലൻ 1 man army ആയിട്ടുണ്ട്. 1 ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. നമ്മുടെ FLS ലോലൻ ഒറ്റയ്ക്കാണ്. ഈ വണ്ടി ഇവിടെ ഞാൻ എവിടെയോ കണ്ടതുപോലെ അല്ല, ഇതല്ല സ്ഥലം, സോറി, എനിക്ക് മിസ്സായതാണ്. വേറെ EXS ടീം കുറച്ചും കൊണ്ടുവന്ന് കുത്തിയ സ്ഥലമാണോ എന്ന് എനിക്കൊരു തോന്നൽ. അല്ലായിരുന്നു, നമ്മുടെ FLS ലോലൻ എന്തായാലും സോണിനകത്ത് കയറണം. പക്ഷേ ഇപ്പോൾ സുഖമായിട്ട് വേണമെങ്കിൽ കയറാം, കാരണം ഇതിലെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ സീനൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. മലക്കുമുള്ളിൽ തന്നെ പിടിക്കാവുന്ന കേസേ ഉള്ളൂ. സോ ഇപ്പോൾ തന്നെ റൊട്ടേറ്റ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ MRX ടീം ഇപ്പോഴും സ്റ്റിൽ മൂന്ന് പ്ലെയേഴ്സ് അലൈവാണ്. അവരെന്തായാലും
ആ പ്രദേശത്തെങ്ങും ആരും തന്നെ ഇല്ല, അവർക്ക് കയറാവുന്നേ ഉള്ളൂ. സെൻസൈ ടീം എന്തിനാണ് അവിടുന്ന് പോകുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. സെൻസൈ ടീം നല്ലൊരു പോസ്റ്റും കിട്ടിയതായിരുന്നു, പക്ഷേ സെൻസൈ ടീം വേറെ എന്തൊക്കെയോ പ്ലാൻ മനസ്സിൽ വെച്ചാണ്. കില്ലില്ല എന്നുള്ള രീതിയിൽ കില്ലെടുക്കാൻ പോകുന്നതാണോ എന്നറിയില്ല. നമ്മുടെ സെൻസൈ ടീം എന്താണല്ലോ ഓടി നടക്കുന്നുണ്ട്. ഇല്ല, ഈ എഡ്ജ് പിടിക്കാൻ വേണ്ടിയാണ്. അതെ, ഇനി ബാക്കിൽ നിന്ന് അടി മേടിക്കാൻ വയ്യ എന്നുള്ള രീതിയിലാണോ? അല്ല, രണ്ട് രണ്ട് വണ്ടി എടുത്ത് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സെൻസൈ ടീം അടിക്കാനുള്ള തീരുമാനം തന്നെയാണെന്ന് തോന്നുന്നു. സെൻസൈ ടീം ആളെ തപ്പി നടക്കുന്നത് തന്നെയാണ്, ഒരിടത്ത് ഹോൾഡ് ചെയ്യാനല്ല, ആളെ തപ്പി നടക്കാനാണ്. പക്ഷേ സോൺ ഇന്നിലേക്ക് ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ല ബ്രോ, അവിടെയെങ്കിൽ ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ല. സോ ഡാക്സിൻ ടീമിൻ്റെ അടുത്തേക്ക് പോകാം. ഡാക്സിൻ ടീം എന്താണ് സോണിൻ്റെ അകത്തേക്ക് പോകാത്തത് എന്നറിയില്ല. 44 സെക്കൻഡും കൂടെ ഉള്ളൂ, വേഗം വണ്ടി എടുത്ത് സ്ഥലം വിടാൻ നോക്ക്. കമോൺ, സൈക്കോ സ്റ്റക്കായി നിൽക്കാണോ? അല്ല അല്ല, എൻ്റെ പിങ് ആണോ? എൻ്റെ പിങ് ആണ്, 150 MS പിങ് കാണിക്കുന്നത്. സോ എനിക്കാണെന്ന് 300 പിങ് ഇവരെന്തൊക്കെയാണ് ഈ കാണിക്കുന്നത് അറിയില്ല. അയിലൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ ആരും ഇല്ലല്ലോ. ആ, ഇവിടെ കോസ് ടീം ഇപ്പം ഉണ്ട്, അതാണ് സംഭവം. കോസ് ടീമിനെയാണ് നോക്കുന്നതെന്ന് തോന്നുന്നു. കോസ് ടീമിനെ തന്നെയാണ് മിസ്റ്റർ ബ്ലാക്കൊക്കെ അവിടെ നോക്കിയിട്ടുണ്ട്. യെസ്, ഇതിനിടയ്ക്ക് ഡാക്സിൻ ടീമിനെ കോസ് മിസ്റ്റർ ബ്ലാക്ക് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. വേറെ സ്ഥലത്തേക്കാണ് നോക്കണേ. ഐ എൻ ടി ടീം അവിടെ, ഓ, അവർ കറങ്ങിച്ചിട്ട് അതിനകത്ത് എത്തിയല്ലോ അല്ലേ. ഓക്കെ, സെറ്റ്. ഐ എൻ ടി ടീം ആ സമയത്ത് സ്ഥലം വിട്ടിട്ടുണ്ട്. പക്ഷേ ഡാക്സിൻ ടീം ഇതുവരെ എവിടെ നിന്ന് പോകാൻ നോക്കുന്നില്ല. ഇവിടെ വേറെ അടി വരുന്നു. ഐ എൻ ടി ടീം ആണെന്ന് തോന്നുന്നു. ഐ എൻ ടി ടീം ആണോ? അല്ല, ഐ എൻ ടി ടീം അല്ല. ഇത് ആർക്കിട്ടാ പിന്നെ അടിച്ചേ? ഇതെന്താ സംഭവം? ഓ, ഒക്സെ റൈറ്റ്, അവിടെ ഡാക്സിൻ ടീമിൻ്റെ അടുത്തേക്കാണ്. നമ്മുടെ SKS ഒക്കെ വെച്ച് അടിക്കാൻ നോക്കുന്നു, പക്ഷേ ഡാക്സിൻ ടീമിനൊന്നും കണക്ട് ആയിട്ടില്ല. അവരെന്നാലും വണ്ടി എടുത്ത് പോകാനുള്ള പരിപാടിയാണെങ്കിൽ ഇപ്പം കണക്ട് ആകുന്നുണ്ടാവും. ഇപ്പം മിക്കവാറും കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും കുറച്ച് നേരത്തെയൊക്കെ പോകണ്ടേ ബ്രോ, ഇപ്പം സോൺ ഡാമേജും കിട്ടും. കയറ് കയറ്, എന്താണ് ഹിറ്റ്മാനെ വണ്ടിയെ കയറി കൂടെ നിനക്ക്? ആ, ഓക്കെ, കയറിയിട്ടുണ്ട്. എന്താണെങ്കിലും വണ്ടിയിൽ സോൺ ഔട്ടിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അടി കിട്ടിയ ഒരാൾ നോക്കായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ വീണ് കിടക്കുക ചാകുക എന്നുള്ളതല്ലാതെ വേറൊരു വഴിയും ഉണ്ടായില്ല. ഡാക്സിൻ ടീമിന്, ഡാക്സിൻ ടീമിന് ഒരു രക്ഷയില്ലാത്ത അടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്തെ ടീം നമ്പർ 6-ൻ്റെ വക, കോസ് ടീമിൻ്റെ വക. പക്ഷേ വെട്ടിച്ച് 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 ഒരു വിധത്തിൽ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നു. യെസ്, രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ രക്ഷപ്പെടുത്തി പോയി ഐ എൻ ടി ടീമിൻ്റെ വായിലായിരിക്കുമോ കയറുക എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. യെസ്, ആ പോക്ക് കണ്ടിട്ട് എനിക്ക് നല്ല രീതിയിൽ സംശയം തോന്നുന്നു അത് ഐ എൻ ടി ടീമിൻ്റെ വായിലേക്ക് അവൻ. യെസ്, ഐ എൻ ടി ടീമിൻ്റെ വായിലേക്ക് തന്നെയാണ്. പറഞ്ഞു തീർന്ന പോലെ ക്രോണോസ് അവിടെ വീഴുന്നു, അവിടെ രണ്ട് പേര് വീഴുന്നു, മൂന്ന് പേര് വീഴുന്നു, ഡാക്സ് ഇറ്റ്മാനും വീഴുന്നു. ഡാക്സിൻ ടീം അവിടെ വൈപ്പാവുന്നു. ഒരു സെക്കൻഡിൻ്റെ പോലും ഗ്യാപ്പ് ഉണ്ടായില്ല. ചെന്ന് കയറിയ വഴിക്ക് തന്നെ ഫിനിഷ് കിട്ടും. നമ്മുടെ ഐ എൻ ടി ടീം കോസ് ടീം അവിടെ പോകുന്നു. കോസ് ടീം ആ ഗ്യാപ്പ് നോക്കി സ്ഥലം വിടുന്നു. എൻ്റെ പോലെ, നീ അവിടെ അടിക്കും, ഞാൻ സോണി കയറാം എന്നുള്ള രീതിയിൽ കോസ് ടീം അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഐ എൻ ടി ടീം ഇവിടുന്ന് നോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഇല്ല, അവരൊരുപാട് ലോങ് ആയിട്ടുണ്ട്, ഇനി അടിക്കാൻ പറ്റില്ല. നമ്മുടെ ഐ എൻ ടി ടീമിന് 3 പ്ലേസ്റ്റീലാണ്, അവർക്ക് എന്താണേലും ഇവിടുന്ന് രക്ഷപ്പെടേണ്ടതുണ്ട്. സോണിലേക്ക് കയറേണ്ടത്. നമ്മുടെ FLS ലോൺ ഇപ്പോഴും സോൺ കിട്ടിയിട്ടുണ്ട്. സിൻടാക്സ് ഓപ്പി ചെയ്യുന്നു, പിന്നല്ല, ചെന്ന് കയറിയ വഴിക്ക് അങ്ങ് ഫിനിഷ് ചെയ്ത് കിട്ടു. ഇന്നതിൻ്റെ ടീം പൊളി. സോ സെൻസൈ ടീമിന് ഇനി സോണിനകത്തേക്ക് കയറണം. നമ്മുടെ കോസ് ബി, കോസ് കോസ് ടീം ഇതിലേ പോകുന്നത്. FLS ലോലിനെ നിൽക്കുന്ന സ്ഥലത്തേക്ക് ആവാനാണ് സ്ലോ സാധ്യത. ഇല്ല, ലോലൻ എന്താണല്ലോ ഒരു എഡ്ജ് പിടിച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എനിക്കറിയാം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഒന്ന് 1v4 എന്ന് എടുക്കുക, എന്നെ കൊണ്ട് പോയി, ഞാനൊരു മൂലയ്ക്ക് നിന്നോളാം എന്നുള്ള രീതിയിൽ FLS ലോലിന് ഇവിടെ ഒന്ന് കിടപ്പുണ്ട്. പക്ഷേ കോസ് ടീം എൻ്റെ മോനെ മുകളിൽ അവിടെ എത്തിയിട്ടുണ്ട്. FLS ടീം ഇത് കാണുന്നുണ്ടോ? FLS ലോലിന് ഇത് കാണുന്നുണ്ടോ? മുകളിൽ ആളെത്തിയിട്ടുണ്ട് ബ്രോ. ഇല്ല, കാണുന്നില്ല, ഇവിടെ തന്നെ കിടക്കുക എന്നുള്ള വഴി മാത്രമേ ഉള്ളൂ. ആരെയും അടിക്കണ്ട, ലാസ്റ്റ് നമുക്ക് ഫൈറ്റ് എടുക്കാം. സോ ലോലൻ എന്താണല്ലോ ഇവിടെ സോണിനിൽ നല്ലൊരു അഡ്വാൻറ്റേജിൽ, ആരും അറിയാതെ അവിടെ കിടക്കുകയാണ്. നമ്മുടെ കോസ് ടീം ഇതേപോലെ താഴെ ആവുന്ന രീതിയിൽ കാര്യം അറിയാതെ ഇവിടെ വന്ന് കിടപ്പുണ്ട്. സോ ഇനി സോണിനകത്തേക്ക് നമ്മുടെ സെൻസൈ ടീം ഇവിടെ സോണിനകത്ത് കയറുന്നുണ്ട്. MRX ടീം എന്ത് ഫ്ലാങ്കിങ് ആണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇല്ല, ലൂട്ട് ചെയ്യാൻ പോകണോ? ഇതുവരെ കഴിഞ്ഞില്ലേ, കമോൺ സോണി പോകൂ. യെസ്, MRX ടീം എന്നാലും സോണിനകത്ത് കയറാനുള്ള പരിപാടിയാണ്. പക്ഷേ സെൻസൈ ടീം തൊട്ടപ്പുറത്തോടെ വണ്ടി എടുത്ത് പോകുന്നു. MRX ടീം ഇത് കാണുന്നുണ്ടോ? MRX ലെവൽ ഒറ്റയ്ക്കാണ്. MRX ലെവലിന് നല്ല രീതിയിൽ ടാഗ് കിട്ടുന്നു. സെൻസൈ ടീമിൻ്റെ പോകാം. പക്ഷേ സെൻസൈ ടീമിൻ്റെ ബാക്കിൽ MRX ടീം, ഓ, ഡെവിൾ അവിടെ വീഴുന്നു. ഡെവിളിനെ അവിടെ വണ്ടി കയറ്റി കൊല്ലുന്നു, ഫിനിഷ് ആക്കുന്നു. നമ്മുടെ സെൻസൈ സ്റ്റാർ, ഓ, വണ്ടി കയറ്റില്ല, AK വെച്ച് തന്നെ ഫിനിഷ് ചെയ്തു. ലൂട്ട് എടുക്കാൻ പോകുന്നു. മണ്ടത്തരമാണോ എന്നെനിക്കറിയില്ല, കാരണം MRX ടീമിൻ്റെ ബാക്കി 3-2 പ്ലേയേഴ്സ് ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അവിടെ അടിക്കാൻ ആംഗിളാണെന്ന് പക്ഷേ കണ്ടു. ആഷിഖിനെ എന്താണെന്ന് കണ്ടിട്ടുണ്ട്. സെൻസൈ ടീം അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. എന്തായാലും MRX ആഷിഖിനെ കണ്ടു. മറ്റേ പ്ലെയർ അവിടെ എവിടെ എവിടെ യെസ് തൊട്ടപ്പുറത്ത് തന്നെ ഇപ്പോൾ നമ്മുടെ ഭീകരൻ ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഇപ്പോൾ ഉണ്ട്. ഭീകരൻ്റെ വക ഒരു ഭീകരം കളി നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം. ആഷിഖിന് നേരെ ഒരു നേടി വന്നു, പക്ഷേ നോക്ക് കിട്ടിയില്ല. റൈസ് എനിക്ക് ഇവിടെ ഫ്ലാങ്ക് വരുന്നു. സ്റ്റാറിലവിടെ ഫ്ലാങ്ക് വരുന്നു. എന്താണെന്ന് കാണുന്നുണ്ട്, ഭീകരം കാണുന്നുണ്ട്. അടിക്ക് ഭീകരം അങ്ങോട്ട്, യെസ് വീഴിച്ചിട്ടുണ്ട്. അടിച്ചു, ഫിനിഷ് ചെയ്ത് വിടുന്നു. യെസ്, തിരിച്ച് കയറണം സോണിനകത്ത് കയറണം. MRX ആഷിഖ്, ആഷിഖിന് സോണിനകത്ത് കയറേണ്ടത്. സെൻസൈ ബാബയ്ക്ക് നല്ല രീതിയിൽ ടാഗ് കിട്ടുന്നു. സോണിനകത്ത് കയറേണ്ടത് രണ്ട് പേർ, രണ്ട് ടീമിന് കയറേണ്ടതാണ്. സെൻസൈ ബ്ലൈൻഡിൻ്റെ വക ഒരു സ്പ്രേ, അവിടെ ആഷിഖ് വീഴുന്നു. തിരിച്ചടിക്കുന്നു ബ്ലൈൻഡ്, ഓ, ബ്ലൈൻഡ് അവിടെ വീഴുന്നു. അങ്ങനെ നമ്മുടെ സെൻസൈ ടീം അവിടെ വൈപ്പാവുന്നു. ഭീകരന് കയറാൻ പറ്റുമോ? MRX ഭീകരൻ സോണിൻ്റെ പുറത്ത് കൂടെ ജീവന് വേണ്ടി, പ്രാണന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതെങ്ങോട്ടാണ്? ഓ, ബഗ്ഗി എടുക്ക, എൻ്റെ പൊന്നു പുറവ്. എങ്ങനെ കയറാനാണെന്ന് എനിക്കറിയില്ല, കയറാൻ പറ്റുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയും കാണുന്നില്ല ഇവിടെ.
ഇല്ല, വണ്ടി എടുത്തിട്ടുണ്ട്. പക്ഷേ അത് ആ സോൺ അവിടെ ടച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ എടുത്ത് പോകും, കയറാൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷയില്ല. ഇല്ല, കയറാൻ പറ്റത്തില്ല എന്നാണ് എൻ്റെ ഒരു ബലമായ തീരുന്നത്. യെസ്, കയറാൻ പറ്റിയിട്ടില്ല. MRX ടീം അവിടെ സോൺ ഔട്ടിൽ വീണ് ചാകുന്ന ദാരുണ മന്ദ്യം. ഒന്നും ചെയ്യാനില്ലായിരുന്നു. അവിടെ ഫിനിഷ് ആക്കിയ സമയത്ത് ഓടിക്കയറിയാലും കയറാൻ പറ്റും എന്നെനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പുറകിലേക്ക് പോയി കഴിഞ്ഞാലും കയറാൻ പറ്റില്ല. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെന്നാളിനും ഫിനിഷ് ആയേനെ. പക്ഷേ അവിടെ നമ്മുടെ സെൻസ ടീമിനെ വൈപ്പ് ചെയ്തിട്ടാണ് അവർ ചത്തത് എന്നെങ്കിലും നമുക്ക് പറയാം. സോ അങ്ങനെ ഒരു സമാധാനം. സെൻസ് ടീം, യെസ്, ഇനി മൊത്തം മൂന്ന് ടീം മാത്രമേ ഉള്ളൂ. നമ്മുടെ എഫ് എൽ എസ് ലോലൻ എവിടെയൊക്കെയോ സൈഡിൽ പോയി കിടപ്പുണ്ട്. യെസ്, റൈറ്റ് സൈഡിൽ പോയി കിടപ്പുണ്ട്. അതുപോലെ നമ്മുടെ ഐ എൻ ഡി ടീം ആൻഡ് കോസ് ടീമാണ് ഇനി മിച്ചുള്ളത്. മൂന്ന് ടീംസും 7 പ്ലെയർ 1 നിലവാരമുള്ള 3v3v1 സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. ലോലൻ കറങ്ങി ചുറ്റി അവിടെ ചെന്നോ, എന്താവശ്യത്തിന്? ഓക്കെ, സോണില്ലായിരുന്നു, ലോലിനോട് സോണില്ലായിരുന്നു. അതുകൊണ്ടാണ് എന്താണെങ്കിലും ഇപ്പോൾ തൽക്കാലം ചെറിയ രീതിയിൽ സോൺ കിട്ടിയിട്ടുണ്ട്. അവിടെ നോളിൽ കോസ് ടീമിന് അടിക്കാൻ നോക്കുകയാണ്. പക്ഷേ കോസ് ടീമിന് അടിക്കുന്ന മണ്ടത്തരാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഐ എൻ ഡി ടീം ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരു യെസ് ലോലൻ്റാണോ വന്നേ അറിയില്ല, നമുക്ക് നോക്കാം. ഐ എൻ ഡി ടീമിൻ്റെ അടുത്തേക്ക് നോക്കാം. ഐ എൻ ഡി ടീമിൽ ലോലിനെ കാണാൻ പറ്റുമോ? പറ്റും, പറ്റൂലോ, പറ്റേണ്ടതാണല്ലോ. ഇല്ല, ഡാ ഇവിടെ വേറെ ഐ എൻ ഡി ടീമിൻ്റെ ഓ ഇസ് ഇറ്റ് ആർക്ക് ഓസാർക്ക് എന്നാണ് തോന്നുന്നത്. ഓസാർക്ക് നല്ല AW നമുക്ക് പിടിച്ച് നോക്കിയിട്ടുണ്ട്. ഓക്സർ റൈറ്റിക്ക് നേരെയാണ്. ഓക്സർ റൈറ്റിനെ കാണാൻ പറ്റുന്നില്ല, ഹെഡ് കാണാൻ പറ്റുന്നില്ല. പക്ഷേ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിയപ്പോൾ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കൂ ബ്രോ. ഇല്ല, ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുന്നില്ല. പക്ഷേ ഇവിടുന്ന് ഒരു അടി വന്നാൽ FLS ലോലിന് ഒരു ബുള്ളറ്റ് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും FLS ലോലിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ FLS ലോലിനറിയാം, FLS ലോലൻ അവിടെ നൈസായിട്ട് കിടക്കുന്നുണ്ട്. ബാക്കി ഈ ടീം രണ്ട് ടീമും കൂടെ തീർന്നിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ കാണിക്കാം എന്നുള്ള രീതിയിൽ. ഇർഷാദ് നൗഷാദ്, ഹലോ ബീറ്റ്സ്, വെൽക്കം ടു സ്ട്രീം ബ്രോ. ഇർഷാദ് നൗഷാദ്, യെസ്, ഐ എൻ ഡി ടീം വേഴ്സസ് കോസ് ടീം ആയിരുന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കോസ് ടീം, യെസ്, കോസ് ടീം എന്തായാലും കയറി വന്നിട്ടുണ്ട്. കോസ് ടീം ഇപ്പുറത്ത് സോൺ ഇന്നിലെത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഐ എൻ ഡി ടീം ഓൾറെഡി സോൺ ഇന്നുണ്ട്. അവർക്ക് സോൺ തന്നെ. സോ നെക്സ്റ്റ് സോൺ എങ്ങോട്ടാണ് നോക്കാം. നെക്സ്റ്റ് സോൺ, യെസ്, നെക്സ്റ്റ് സോൺ നമ്മുടെ ഐ എൻ ഡി ടീമിന് ഫേവറബിൾ ആയിട്ടാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അതൊരു ഹാർഡ് ഷിഫ്റ്റ് ആയിരുന്നു. നമ്മുടെ ലോലനാണ് ശരിക്കും ഇപ്പോൾ പെട്ടിരിക്കുന്നത്. FLS ലോലിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. FLS ലോലിൻ റൈറ്റ് സൈഡിൽ കൂടെ വേണമെങ്കിൽ ലോഡാണ്. കാരണം അവരോട് ഫൈറ്റ് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഓടിക്കേറാം പറ്റിയാൽ ഓക്കെ, ഇല്ലെങ്കിൽ വലിയ പാടാവും. ലോല കമോൺ ഓടിക്കോ. ലോല മിക്കാറ് ഓടാനാണ് സാധ്യത. നമ്മുടെ INT സൈബോർഗ് എന്നാൽ റിംഗൊക്കെ അടിച്ച് കയറുന്നുണ്ട്. സെറ്റായിട്ട് നിന്ന് അടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ലോലൻ എന്താണ്, ലോലിന് ഇതുവരെ അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല. ലോല സമയമില്ല, 58 സെക്കൻഡ്. കം മോൺ, കയറ് സോണി, കയറ്. INT ടീം ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ സിദാൻ ഇവിടെ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറാൻ ചിലപ്പോൾ ലോലിനെ കാണാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതെന്താ, ഓ കയറാൻ പറ്റുന്നില്ല പാവു. യെസ്, ഇപ്രാവശ്യം കയറാൻ പറ്റും തോന്നുന്നു. ഇല്ല, പറ്റുന്നില്ല. എന്താണ് ബ്രോ, ഇതേ കൂടെ കയറാൻ പറ്റത്തില്ലേ? പറ്റുന്നുള്ളൂ, എന്ത് പറ്റിയെന്ന് അറിയില്ല. അതിലെന്നാളും കയറാൻ പറ്റുന്നില്ല. സോ ആ ശ്രമം എന്താണ്, നമ്മുടെ INT സിദാനോടെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. താഴെ പോയിരിപ്പുണ്ട് എന്നാളും. ഞാനില്ല, മണ്ടയ്ക്ക് കയറാൻ പറ്റുന്നില്ല, ഞാൻ നിർത്തി, ഇനി വയ്യ എന്നെ കൊണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ സിദാൻ എന്നാലും താഴെ എത്തിയിട്ടുണ്ട്. സോ ലാസ്റ്റ് സോണിലെ ഫൈറ്റുകൾ നമുക്ക് കാണാം. കുറച്ചുകൂടെ മുകളിലേക്ക് പോയി നോക്കാം. സോ 6 പേര് ലൈവ് വാച്ചുണ്ട്. ലൈവ് വാച്ചിന് എല്ലാവരും ലൈവ് ലൈക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പുറത്ത് നിന്ന് കയറണം, ആ അപ്പുറത്ത് നിന്ന് കയറണം. എനിക്കും തോന്നി അതൊരു സൈഡിൽ നിന്നേ കയറാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ അതിലേ കയറാൻ പറ്റത്തില്ല, കോസ്റ്റ്യൂം സമ്മതിക്കണ്ടേ? ഉമ്മര് സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ട് എന്നാൽ INT സിദാൻ അത് മനസ്സിലായി. INT സിദാൻ പോയിട്ടുണ്ട് നൈസായിട്ട് ഇപ്പുറത്തെ ബിൽഡിങ്ങിനെ മുകളിൽ കയറാൻ. യെസ്, ബിൽഡിംഗ് വിട്ടൊരു കളിയില്ലടാ എന്ന് പറഞ്ഞ് സിദാൻ ഇപ്പുറത്ത് തിരിക്കുന്നു. സിദാൻ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറുന്നുണ്ട്. യെസ്, ഇനി കളികൾ വേറെ ലെവൽ എന്നും പറഞ്ഞ് സിദാൻ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ FLS ലോലൻ, ഓ M24 ആയിരുന്നു INT. ഓസാർക്കിൻ്റെ കയ്യിൽ ഓസാർക്ക് അവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സൂപ്പർമാൻ, വെൽക്കം ടു സ്ട്രീം ബ്രോ. ഇൻ ഗെയിം മെസ്സേജ് അയച്ച കൊള്ളോച്ചാലോ കൊല്ലിച്ചാലോ എന്നാണ് ഉദ്ദേശിച്ചത്. അത് കൊള്ളാം. എന്താണ് ഇനി ഡൗൺ ടു 4 6 പ്ലെയേഴ്സ്. സോ 3v3 സിറ്റുവേഷൻ ആണ്. അവിടെ AWM ഷോട്ട് പോയിട്ടുണ്ട്, പക്ഷേ കണക്ട് ആയിട്ടില്ല. കോസ് ബിക്ക് എടുത്ത് നേരെയാണ് ആ AWM ഷോട്ട് പോയെന്ന് തോന്നുന്നു. സ്മോക്ക് ഇട്ട് കയറാൻ, യെസ്, സ്മോക്ക് ഇട്ട് കയറണം. കാരണം ഇവർ സോൺ ഔട്ടാണ്. സോൺ വരാൻ ഇനി 43 സെക്കൻഡും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മുടെ കോസ് ബിക്കൊക്കെ സോണിനകത്ത് കയറുന്നുണ്ട്. കോസ് ടീമിനോട് സോണിനകത്ത് കയറണം. എൻ്റെ മോനെ അത് എതിലോ അടി കിട്ടിയെന്ന് തോന്നുന്നു. കാലിൻ്റാന്ന് തോന്നുന്നു. എന്താണ് നല്ല രീതിയിൽ അടി കിട്ടി. രണ്ടാമത്തെ ഷോട്ട് ഇത് എതിലെയാണിത്. അച്ഛൻ എതിലെ അടിച്ചോണ്ടിരുന്നേ. എൻ്റെ മോനെ ഇതിനിടയ്ക്ക് അവിടെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അത് ശ്രദ്ധിച്ചില്ല. അവിടെ ബിക്ക് 2 AWM ഷോട്ട്, എന്നിട്ടും വീഴുന്നില്ല. ഭാഗ്യമെന്ന് തന്നെ പറയണം. കാരണം 22 സെക്കൻഡ് മാത്രമേ ബാക്കിയുള്ളൂ. എന്നാലും ബി നൈസായിട്ട് ഹെൽത്തൊക്കെ അടിച്ചിട്ടുണ്ട്. വേഗം സോണിപ്പോക്കോ, ഒട്ടിക്കോ ഒട്ടിക്കോ, വേറെ വഴിയില്ല. ഇതുവരെ സ്മോക്ക് എന്ന് അറിഞ്ഞിട്ടില്ല. ഇവരെന്താണ് സ്മോക്ക് വെറുതെ വെച്ചേക്കണാണോ എന്നറിയില്ല. എന്നാലും ഇപ്പം സ്മോക്ക് ഇട്ട് കയറാനുള്ള നല്ല സമയമായിരുന്നു. എന്തുകൊണ്ട് സ്മോക്ക് ഇടുന്നില്ല എന്ന് ചോദിച്ചാൽ, യെസ്, സ്മോക്ക് ഇട്ടിട്ടുണ്ട്.
എന്താണ് കയറാൻ നമ്മുടെ. പക്ഷെ അതിൻ്റെ സൈബോർഗ് എന്താണ് ഈ കാണിക്കുന്നത്? തിരിച്ചു കയറി പുഷ് ചെയ്യുന്നു. എൻ്റെ മോനെ ബീനോട് അടിച്ച് നോക്കാക്കുന്നു. ഒരു ഗ്രോസ വെച്ചുള്ള ഒരു ഓപ്സി പ്ലെയർ ആയിരുന്നു അവിടെ. സൈബോർഗ് അവിടെ ഒരു പ്ലെയറോടെ നോക്കാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് സെക്കൻഡിൽ ഒരു നോക്ക് വീണത് നമ്മുടെ കോസ്റ്റീനു. വല്ലാത്തൊരു ഡിസഡ്വാൻറ്റേജ് ആയിരുന്നു. നമ്മുടെ ഓക്സിജൻ വെയിറ്റുള്ള പേഴ്സൺ വീണുണ്ട്. ഓൾമോസ്റ്റ് ബ്ലാക്ക് മാത്രമാണ് ഇല്ലേ വരുന്നത്. കോസ് ബ്ലാക്ക് അവിടെ ഒസാഗിനെ അടിക്കാൻ നോക്കുന്നുണ്ട്. ഇതെന്താ കാണിക്കണേ? അതെന്താ കണക്ട് ആവാതെ സ്കോപ്പ് ഓൺ ചെയ്ത് അടിക്കായിരുന്നു. പക്ഷേ സ്കോപ്പ് ഓൺ ചെയ്ത് അടിച്ചില്ല. എന്താണ് നമ്മുടെ അതാരാണ് കോസ്റ്റീം ഇവിടെ വൈപ്പായിരുന്നത്. നമ്മുടെ ഐ എൻ ഡി ടീമാണ് ഇന്ന് ചിക്കൻ ഡിന്നർ കൊണ്ടുപോയിരിക്കുന്നത്. കേട്ടോ ടോട്ടലി എത്ര കില് എടുത്ത് നോക്കാം. 12 കില്ലുമായിട്ട് നമ്മുടെ ഐ എൻ ഡി ടീമാണ് ഇന്ന് ചിക്കൻ ഡിന്നർ കൊണ്ടുപോയിരിക്കുന്നത്. സോ കൺഗ്രാജുലേഷൻസ് ടു ഐ എൻ ഡി ടീം. ആൻഡ് സെക്കൻഡ് എത്തിന് നമ്മുടെ കോസക്സ് ടീമാണ്. സോ ആൻഡ് തേർഡ് എത്തിയിരിക്കുന്നത് നമ്മുടെ എഫ് എൽ എസ് ടീമിൻ്റെ ലോലം തന്നെ എത്തിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം സോൺ പിടിച്ച് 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 ലാസ്റ്റ് വരെ പിടിച്ച് തേർഡ് പൊസിഷനിൽ എത്തിച്ചിട്ടുണ്ട്. ആൻഡ് ഫോർത്ത് എത്തിക്കുന്ന നമ്മുടെ MRX ടീമാണ്. MRX ടീം ടോട്ടലി 6 കിലോ എടുത്തിട്ടുണ്ട്. ആൻഡ് ഫിഫ്ത്ത് എത്തിക്കുന്ന നമ്മുടെ സെൻസൈ ടീം ടോട്ടലി 3-3 6 കിലോ എടുത്തിട്ടുണ്ട്. ആൻഡ് സിക്സ്ത്ത് എത്തിക്കുന്ന ഡാക്സിൻ ടീമാണ്. ഡാക്സിൻ ടീമിന് കിലൊന്നും സഹിക്കാൻ സാധിച്ചിട്ടില്ല. സെവൻത്ത് എത്തിരിക്കുന്ന R3V അവരുടെ കിലോ എടുത്തിട്ടുണ്ട്. ആൻഡ് എയ്റ്റ് എത്തിയിരിക്കുന്നത് EXS ടീമാണ്. അവർ 4 കിലോ എടുത്തിട്ടുണ്ട്. ആൻഡ് നയൻത്ത് എത്തിരിക്കുന്നത് കേരള ടീം ടോട്ടലി 3.5 കിലോ എടുത്തിട്ടുണ്ട്. ആൻഡ് ടെൻത്ത് എത്തിരിക്കുന്ന TXC ടീമാണ്. അവർ 3 കിലോ എടുത്തിട്ടുണ്ട്. ഇലവൻത്ത് എത്തിരിക്കുന്നത് XMA ടീം. അവർ ടോട്ടലി 3.5, 6, 7 കിലോ എടുത്തിട്ടുണ്ട്. ആൻഡ് തേർട്ടീൻ്റ് എത്തിരിക്കുന്നതാണ് സിൻ ടീമാണ്. സിൻ ടീം 1 കിലോ എടുത്തിട്ടുണ്ട്. ഫോർട്ടീൻത്ത് എത്തിരിക്കുന്നത് എംഒഡി ടീം 1 കിലോ എടുത്തിട്ടുണ്ട്. ആൻഡ് ഫിഫ്റ്റീൻത്ത് എത്തിരിക്കുന്നത് ആ ടീമിൻ്റെ പേരറിയില്ല, അവരൊരു കിലോ എടുത്തിട്ടുണ്ട്. സിക്സ്റ്റീൻത്ത് എത്തിരിക്കുന്ന TS ടീമാണ്. അവർ 1 കിലോ എടുത്തിട്ടുണ്ട്. ആൻഡ് സെവൻറ്റീൻത്ത് എത്തിരിക്കുന്നത് WC ടീം. അവർ 3 കിലോ എടുത്തിട്ടുണ്ട്. സോ ദാറ്റ് വാസ് ദ എൻഡ് ഓഫ് ടുഡേയ്സ് മാച്ച്. എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. 11 മോർ ടു 500. യെസ്, ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. 11 മോർ സബ്സ്ക്രൈബേഴ്സ് ഫോർ 500. സോ ഞാനെന്താണ് ലൈവ് ഇവിടെ നിർത്തിയേക്കാണ്. Thanks for watching. See you tomorrow.